ओम नमो भगवते वासुदेवाय। ओम नमो भगवते वासुदेवाय। ओम नमो भगवते वासुदेवाय। ओम अज्ञानतिमिरान्धस्य ज्ञानाञ्जनशलाकया चक्षुरुन्मीलितं येन तस्मै श्रीगुरवे नमः। नमो ओम विष्णुपादाय कृष्णप्रेष्ठाय भूतले श्रीमते भक्तिवेदान्त स्वामिनिति नामिने। नमस्ते सरस्वते देवे गौरवाणी प्रचारिणे निर्विशेष शून्यवादी पाश्चात्य देशतारिणे। जय श्री कृष्ण चैतन्य प्रभु नित्यानंद श्री अद्वैत गदाधर श्रीवासादि गौर भक्त वृंद। हरे कृष्ण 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 हरे हरे, हरे राम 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 हरे हरे। हरे कृष्ण। विश्वरूप दर्शन യോഗം രണ്ടാമത്തെ പാർട്ട് പഠിക്കുകയാണ്. അപ്പോൾ ആദ്യത്തെ പാർട്ടിൽ നമ്മൾ 31ാമത്തെ ശ്ലോകം വരെ ഇന്നലെ പഠിച്ചു. അപ്പോൾ അർജുനന്റെ അഭ്യർത്ഥനയും വിശ്വരൂപത്തെ കുറിച്ചുള്ള കൃഷ്ണന്റെ വിവരണവുമാണ് 1 മുതൽ 8 വരെയുള്ള ശ്ലോകങ്ങളിൽ പഠിച്ചത്. വിശ്വരൂപത്തെ എന്ന് പറയുമ്പോൾ ഭഗവാൻ ആ തന്റെ ഭൗതിക പ്രപഞ്ചത്തിന്റെ മുഴുവൻ ഉറവിടവും ആധാരവുമായിട്ടുള്ള തന്റെ ഐശ്വര്യമായ രൂപത്തെ ആദ്യത്തെ 18 ശ്ലോകങ്ങളിലൂടെ ഭഗവാൻ സഞ്ജയന്റെ വിവരണത്തിലൂടെ നമുക്ക് അറിയുവാൻ കഴിയുന്നു. ഈ ഭൗതിക പ്രപഞ്ചത്തെ മുഴുവൻ ഉൾക്കൊള്ളുന്ന ആ ഭഗവാന്റെ വിശ്വാത്മകമായ രൂപം. അത് കഴിഞ്ഞിട്ട് 19ാമത്തെ ശ്ലോകത്തിലൂടെയുള്ള വിവരണങ്ങളിലൂടെ നമുക്ക് കാണുവാൻ കഴിയുന്നത് ആ കുരുക്ഷേത്ര യുദ്ധക്കളത്തിലെ യോദ്ധാക്കന്മാരെ എല്ലാം സംഹരിക്കുന്ന കാലരൂപിയായിട്ടുള്ള ഭഗവാന്റെ വിശ്വരൂപ ആ രൂപത്തെയാണ് കാണുവാൻ സാധിക്കുന്നത്. അപ്പോൾ അർജുനൻ കാണുന്നുവെങ്കിലും വിവരിക്കുന്നത് സഞ്ജയനാണ്. അപ്പോൾ 9 മുതൽ 31 വരെയുള്ള ശ്ലോക സഞ്ജയന്റെ വിശ്വരൂപത്തിന്റെ വിവരണമായിട്ട് നമുക്ക് അറിയുവാൻ സാധിക്കുന്നു. ഇനി 32 മുതൽ 34 വരെയുള്ള ശ്ലോകത്തിൽ ഭഗവാൻ താൻ ആരാണ്, തന്റെ ഉദ്ദേശം എന്താണ് എന്നെല്ലാം വിവരിക്കുന്നു. അപ്പോൾ അർജുനൻ കഴിഞ്ഞ ശ്ലോകത്തിലൂടെ 31ാമത്തെ ശ്ലോകത്തിലൂടെ ചോദിക്കുന്നത് അങ്ങ് ആരാണ് എന്ന് എനിക്ക് പറഞ്ഞു തരണം, അങ്ങയുടെ ഈ അവതാരത്തിന്റെ ഉദ്ദേശം എന്താണ് എന്ന് എനിക്ക് പറഞ്ഞു തരണം എന്ന് പറയുന്നു. അപ്പോൾ ഭഗവാൻ തന്റെ ഉത്ഭവത്തിന്റെയും അല്ലെങ്കിൽ തന്റെ ഈ അവതാരത്തിന്റെയും ഉദ്ദേശത്തിന്റെയും കാരണം പറയുന്നു. 35 മുതൽ 46 വരെ അർജുനന്റെ പ്രാർത്ഥന ഭഗവാന്റെ വിശ്വരൂപം കണ്ടു കഴിഞ്ഞതിന് ശേഷം ഭഗവാൻ തന്റെ ഈ സംഹാര രൂപത്തിന്റെ ഉദ്ദേശത്തെ പറഞ്ഞു കഴിഞ്ഞതിന് ശേഷം അർജുനൻ ഭഗവാനെ പ്രാർത്ഥിക്കുന്നു. 47 മുതൽ 55 വരെയുള്ള ശ്ലോകത്തിൽ ഭഗവാൻ തന്റെ രൂപത്തെ വിശ്വരൂപമായാലും തന്റെ ആധ്യാത്മികമായ ഏത് രൂപമായാലും ആർക്കെല്ലാം അത് കാണുവാൻ സാധിക്കുന്നു, തന്നെ ആർക്ക് മനസ്സിലാക്കുവാൻ സാധിക്കുന്നു എന്ന് ഭഗവാൻ വിവരിക്കുകയാണ്. ശുദ്ധനായ ഭക്തന്മാർക്ക് മാത്രമേ കൃഷ്ണന്റെ ഇരു കൈകളുള്ള പരമരൂപം കാണുവാൻ സാധിക്കുകയുള്ളൂ എന്ന്. അപ്പോൾ നമ്മൾ 31 വരെയുള്ള ശ്ലോകങ്ങളെ നമ്മൾ പറഞ്ഞു കഴിഞ്ഞിരിക്കുന്നു. ഇനി അടുത്ത ശ്ലോകത്തിലേക്ക് നമുക്ക് കടക്കാം. അപ്പോൾ അർജുനൻ ചോദിക്കുകയാണ്, 2 ചോദ്യങ്ങളാണ് അർജുനൻ ചോദിക്കുന്നത്. അങ്ങ് ആരാണ്, എന്താണ് അങ്ങയുടെ ദൗത്യം? എന്തുകൊണ്ടാണ് അർജുനൻ ഈ ചോദ്യങ്ങൾ ചോദിക്കുന്നത്? കൃഷ്ണനെ തന്റെ സുഹൃത്താണെന്നും ഭഗവാനാണെന്നും അർജുനൻ അറിയാം. എങ്കിലും കൃഷ്ണന്റെ ഈ അവസാനം കാണിക്കുന്ന ആ ഭയപ്പാടോടെ മാത്രം കാണുവാൻ സാധിക്കുന്ന ആ സംഹാരമൂർത്തിയായ രൂപത്തെ കണ്ടിട്ട് അദ്ദേഹം അമ്പരന്ന് പോയി, ഭയപ്പെട്ടു പോയി. അതുകൊണ്ട് അർജുനൻ ചോദിക്കുകയാണ്. അപ്പോൾ ഭഗവാൻ ഉത്തരം നൽകുന്നു. ശ്രീ ഭഗവാൻ ഉവാച കാലോസ്മി ലോകക്ഷയകൃത് പ്രവൃദ്ധോ ലോകാൻ സമാഹർത്തുമിഹ പ്രവൃത്തഃ ഹൃദേ ത്വാം ന ഭവിഷ്യന്തി സർവേ യേവ സ്ഥിതാഃ പ്രത്യനീകേഷു യോദ്ധാഃ. പരമദിവ്യോത്തമ പുരുഷൻ പറഞ്ഞു, സമസ്ത ലോകങ്ങളുടെയും സംഹരിക്കുന്ന കാലമാകുന്നു ഞാൻ. ഈ കാണുന്ന ജനങ്ങളെ എല്ലാം നശിപ്പിക്കുവാനാണ് ഞാൻ ഇവിടെ സന്നിഹിതനായിരിക്കുന്നത്. നിങ്ങൾ പാണ്ഡവരൊഴികെ 2 കക്ഷിയിലും പെട്ട യോദ്ധാക്കൾ ഏവരും കൊല്ലപ്പെടും എന്ന് ഭഗവാൻ അർജുനനെ അറിയിക്കുന്നു. അതായത് കാലം, സമയമാകുന്നു ഞാൻ. അതായത് സമയത്തിന്റെ ആ കുത്തൊഴുക്കിൽ അല്ലെങ്കിൽ സമയം പോകുന്നതോടുകൂടി ഇവിടെ ഈ ഭൗതിക പ്രപഞ്ചത്തിൽ കാണുന്ന എല്ലാ വസ്തുക്കളും നശിച്ചു പോകുന്നുണ്ട്. നമുക്കറിയാം, ഭൗതികമായിട്ടുള്ള എല്ലാ വസ്തുക്കൾക്കും ക്ഷയമുണ്ട്, അത് സംഹരിക്കപ്പെടുന്നു.
അത് വൃക്ഷങ്ങളാകട്ടെ, ചെടികളാകട്ടെ, പക്ഷികളാകട്ടെ, മൃഗങ്ങളാകട്ടെ, മനുഷ്യരാകട്ടെ, ആരാകട്ടെ, കാലം പോകുന്നതോടുകൂടി എല്ലാത്തിനും ക്ഷയം സംഭവിക്കുന്നു. ജനിക്കുന്നതിനെല്ലാം മരണമുണ്ട് എന്ന് നമുക്കറിയാം. അതുപോലെ ആ മരണം എപ്രകാരം വരുന്നു, എങ്ങനെയാണ് നമ്മൾ സംഹരിക്കപ്പെടുന്നത്, എങ്ങനെ നമ്മൾ ക്ഷയിക്കുന്നു എന്ന് നമുക്ക് അറിഞ്ഞുകൂടാ. ഓരോരുത്തരും അവരവരുടെ ആ കർമ്മ ഫലത്തിനനുസരിച്ച് ഓരോരുത്തർക്കും മരണം മുന്നിൽ വരുന്നു. പക്ഷേ അതിനെ അതിജീവിക്കുവാനായിട്ട് ആർക്കും സാധ്യമല്ല, കാലത്തെ അതിജീവിക്കുവാൻ ആർക്കും സാധ്യമല്ല എന്ന്. അപ്പോൾ ഭഗവാൻ ഇവിടെ നേരിട്ട് അർജുനന് തന്റെ ആ കാലമാകുന്ന സ്വരൂപത്തെ കാണിച്ചു കൊടുക്കുകയാണ്. അപ്പോൾ ആ കുരുക്ഷേത്ര യുദ്ധക്കളത്തിൽ അണിനിരന്നവർക്കെല്ലാവർക്കും, പഞ്ചപാണ്ഡവരൊഴികെയുള്ള എല്ലാവർക്കും മരണം ഉറപ്പാണ് എന്ന് ഭഗവാൻ ഇവിടെ പറയുന്നു. കാരണം എല്ലാവർക്കും, ജനിച്ചവർക്കെല്ലാവർക്കും മരണം ഉറപ്പാണ്. പക്ഷെ അവരെല്ലാവരും ഒരുമിച്ച് ചേർന്നിരിക്കുന്നു കുരുക്ഷേത്ര യുദ്ധക്കളത്തിൽ. ആ അധർമ്മികളായിട്ടുള്ള എല്ലാ രാജാക്കന്മാരെയും സംഹരിച്ച് ധർമ്മത്തെ പുനഃസ്ഥാപിക്കുക എന്നുള്ള ഭഗവാന്റെ കർത്തവ്യം ഭഗവാൻ അവിടെ നടത്തുവാനായിട്ട് തുടങ്ങുകയാണ്. അപ്പോൾ അതിനെ ഭഗവാൻ അർജുനന് മുൻപേ കൂട്ടി തന്നെ കാണിച്ചു കൊടുക്കുന്നു. കൃഷ്ണൻ തന്റെ സുഹൃത്താണെന്നും ഭഗവാനാണെന്നും അർജുനൻ അറിയാം. എങ്കിലും കൃഷ്ണന്റെ ഈ വിവിധ രൂപങ്ങൾ ദർശിച്ചപ്പോൾ അദ്ദേഹം അമ്പരന്നു പോയി. അതുകൊണ്ടാണ് ഈ സംഹാര ശക്തി പ്രതിഭാസത്തിന്റെ യഥാർത്ഥ ദൗത്യം എന്ത് എന്ന് ചോദിക്കുന്നത്. സംഹാരമൂർത്തിയായ കാലത്തിന്റെ വടിവെടുത്തിരിക്കുകയാണ് കൃഷ്ണൻ. പാണ്ഡവരൊഴികെ മറ്റു പോരാളികൾ എല്ലാം വധിക്കപ്പെടും. അർജുനന് യുദ്ധം ചെയ്യാൻ താല്പര്യമില്ലായിരുന്നു. യുദ്ധം ചെയ്യാതിരിക്കുകയാണ് നല്ലത് എന്ന് അർജുനൻ വിചാരിച്ചു. അസ്വസ്ഥതകൾ ഉണ്ടാവില്ലല്ലോ. എന്നാൽ അദ്ദേഹം പൊരുതിയില്ലെങ്കിലും ശരി, അവരെല്ലാം മരിക്കുക തന്നെ ചെയ്യുമെന്നാണ് കൃഷ്ണൻ പറയുന്നത്. അതാണ് ഭഗവാന്റെ നിശ്ചയം. അപ്പോൾ ഭഗവാൻ തീരുമാനിച്ചു കഴിഞ്ഞിരിക്കുന്നു, അവിടെ അണിനിരന്നിരിക്കുന്ന യോദ്ധാക്കൾ എല്ലാവരും മരിക്കണമെന്ന്. ഭഗവാൻ അത് ചെയ്യുകയും ചെയ്തു കഴിഞ്ഞിരിക്കുന്നു. പക്ഷേ മറ്റുള്ളവരെ കാണിക്കുവാനായിട്ട് ഒരു പുറമെ മറ്റുള്ളവർ പാണ്ഡവരാൽ ഇവരെല്ലാവരും കൊല്ലപ്പെട്ടു, അതുകൊണ്ട് പാണ്ഡവർ വിജയികളായി, അവർക്കാണ് ഈ കൗരവ സിംഹാസനം അടുത്തതായിട്ട് ലഭിക്കാൻ പോകുന്നത് എന്ന് അറിയിക്കുവാനായിട്ട് ആ പാണ്ഡവർ നിമിത്തമായിട്ട് ഭഗവാൻ ഈ യുദ്ധക്കളത്തിൽ അവരെ എല്ലാവരെയും വധിക്കുന്നു. ആക്ച്വലി അതെല്ലാം നടത്തുന്നത് ആ ഭഗവാന്റെ തന്നെ അവതാരമായ ആ സംഹാര രൂപമായ കാലമാണ് എന്ന് നമ്മൾ മനസ്സിലാക്കണം. അപ്പോൾ അർജുനൻ യുദ്ധം ചെയ്തില്ലെങ്കിൽ മറ്റൊരു വിധത്തിലാവും ആ മരണം എന്നേയുള്ളൂ. മരണത്തെ തടയാൻ ആർക്കും ആവില്ല. വാസ്തവത്തിൽ അവരിപ്പോഴേ മരിച്ചു കഴിഞ്ഞിരിക്കുന്നു. അപ്പോൾ അർജുനന്റെ പേടി എന്തായിരുന്നു? ഞാൻ തന്റെ ബന്ധുക്കളെയും മിത്രങ്ങളെയും, അതായത് വേറെ പഞ്ചപാണ്ഡവരിൽ ആർക്കും ഭീഷ്മരോടോ ദ്രോണരോടോ യുദ്ധം ചെയ്ത് നിൽക്കുവാനായിട്ട് സാധ്യമല്ല. അർജുനന് മാത്രമേ സാധ്യമാകുകയുള്ളൂ. അപ്പോൾ തന്റെ കയ്യാൽ ഇവരെല്ലാം മരിക്കേണ്ടി വരുമല്ലോ, ഇവരെയെല്ലാം കൊല്ലുന്നത് താനായിരിക്കുമല്ലോ, ആ പാപം തനിക്ക് ഏൽക്കേണ്ടി വരില്ലേ എന്നുള്ള ചിന്തയെല്ലാമായിരുന്നു അർജുനന്. പക്ഷേ ഭഗവാൻ ഇവരെയെല്ലാം സംഹരിച്ചു കഴിഞ്ഞിരിക്കുന്നു എന്നുള്ള ആ ഒരു ദൃശ്യം അർജുനൻ നേരിട്ട് കണ്ടതോടുകൂടി അർജുനന് മനസ്സിലായി, താൻ, ഭഗവാൻ പറയുന്നത് നിങ്ങൾ നിമിത്തം മാത്രമേ ആകുന്നുള്ളൂ, നിങ്ങൾ നിമിത്തം മാത്രം ആയാൽ മതി, ഇവരെയെല്ലാം താൻ വധിച്ചിരിക്കുന്നു എന്ന് ഭഗവാൻ അർജുനനോട് അരുളി ചെയ്യുന്നു. അപ്പോൾ അർജുനന് അതുവഴി ആ ഭഗവാന്റെ തന്റെ ദൗത്യം ഇത്രമാത്രമേ ഉള്ളൂ എന്ന് മനസ്സിലാകുന്നു. ഭഗവാൻ അത് അർജുനന് മനസ്സിലാക്കി കൊടുക്കുകയും ചെയ്യുന്നു. സംഹാരപരമാണ് കാലം. സകല പ്രതിഭാസങ്ങളും ഭഗവാന്റെ ഹിതമനുസരിച്ച് മറഞ്ഞു പോകണമെന്നത്രേ പ്രകൃതി നിയമം. അപ്പോൾ പ്രകൃതിയുടെ നിയമമാണ് ഈ ഭൗതിക പ്രപഞ്ചത്തിൽ എന്തെല്ലാം ഉത്ഭവിക്കുന്നുണ്ടോ, എന്തെല്ലാം ജനിക്കുന്നുണ്ടോ, എന്തെല്ലാം പ്രകടമാകുന്നുണ്ടോ, അതെല്ലാം ഭൗതികമായിട്ടുള്ള എല്ലാ വസ്തുക്കളും ആ സമയാസമയത്ത് അതെല്ലാം ഇല്ലാതാകുകയും വേണം. കാരണം ഓരോന്നില്ലാതായിട്ടാണ് പുതിയതൊന്ന് ജനിച്ചു വരുന്നത്. അപ്പോൾ എല്ലാത്തിനും ഒരു ക്ലിപ്തമായ സമയമുണ്ട്. അതിനനുസരിച്ച് അതെല്ലാം സംഹരിക്കപ്പെടുന്നു. തസ്മാത്വമുത്തിഷ്ഠ യശോ ലഭസ്വ ജിത്വാ ശത്രുൻ ഭുങ്ക്ഷ രാജ്യം സമൃദ്ധം മയൈവേദേ നിഹതാഃ പൂർവമേവ നിമിത്തമാത്രം ഭവ സവ്യസാചിൻ. അതിനാൽ എഴുന്നേൽക്കൂ, പൊരുതി യശസ് നേടാൻ തയ്യാറാകൂ, ശത്രുക്കളെ ജയിച്ചിട്ട് സമൃദ്ധമായ രാജ്യം ഭരിക്കൂ. ഞാൻ അവരെ മുമ്പ് തന്നെ കൊന്നുകഴിഞ്ഞു, നീ കേവലം ഒരു ആയുധം മാത്രമേ ആകുന്നുള്ളൂ സവ്യസാചിൻ എന്ന് ഭഗവാൻ അർജുനനെ അറിയിക്കുകയാണ്. അതായത് പഞ്ചപാണ്ഡവർ മുഖേന ഈ അധർമ്മികളെ എല്ലാം വധിച്ചിട്ട് ധർമ്മത്തെ പുനഃസ്ഥാപിക്കുക എന്നുള്ള ഭഗവാന്റെ ദൗത്യത്തെയാണ് ഭഗവാൻ ഇവിടെ പറയുന്നത്. ഭഗവാന് സ്വയം തന്റെ ആ ഒരു സുദർശന ചക്രം കൊണ്ട് ഇവരെയെല്ലാം വധിക്കാവുന്നതേ ഉള്ളൂ.
ഭഗവാൻ അങ്ങനെ ചെയ്തു എന്ന് വെച്ചിട്ട് ആരും ചോദിക്കാനൊന്നും പോകുന്നില്ല. എങ്കിലും പഞ്ചപാണ്ഡവരാൽ ഭഗവാൻ ഇതെല്ലാം നിർവഹിക്കുന്നു. കാരണം എന്താണ്? അധർമ്മികളായിട്ടുള്ളവരെ വധിച്ചിട്ട് ധാർമ്മികമായിട്ടുള്ള ഒരു രാജ്യം പുനഃസ്ഥാപിക്കാൻ ആ അധാർമികർ പഞ്ചപാണ്ഡവരാണ്. അവർക്ക് അവകാശപ്പെട്ട രാജ്യത്തെ അവർക്ക് തിരിച്ചു പിടിക്കുവാനായിട്ട് ഇങ്ങനെയൊരു യുദ്ധം തയ്യാറാക്കിയിട്ട് ആ യുദ്ധം മുഖേന കുരുക്ഷേത്ര യുദ്ധക്കളത്തിലുള്ളവരെ എല്ലാം വധിക്കുക, അതായത് അധർമ്മികളായിട്ടുള്ള രാജാക്കന്മാരെ എല്ലാം വധിക്കുക. അങ്ങനെ ഒരു പ്ലാനാണ് ഭഗവാൻ തയ്യാറാക്കിയിരിക്കുന്നത്. അല്ലാതെ ഭഗവാൻ നേരിട്ട് അവരെ വധിച്ചു, കാരണമൊന്നും കൂടാതെ അവരെ വധിച്ചു, അവരെല്ലാവരും കൊല്ലപ്പെട്ടു, അങ്ങനെ ഒരു റീസൺ ഭഗവാൻ കൊടുക്കുന്നില്ല. കാരണം എല്ലാത്തിനും ഒരു കാരണം ഉണ്ടാകണമെന്ന് ഭഗവാൻ തീരുമാനിക്കുകയാണ്. അങ്ങനെ അതുകൊണ്ട് ഭഗവാന്റെ നിശ്ചയപ്രകാരം കുരുക്ഷേത്ര യുദ്ധം എന്നുള്ളത് തയ്യാറാകുന്നു. അപ്പോൾ നമുക്ക് ആദ്യമേ തന്നെ വിചാരിക്കാം, മഹാഭാരതത്തിലെ എല്ലാ തുടക്കം മുതൽക്കുള്ള എല്ലാ രംഗങ്ങളും, എല്ലാ സീനുകളും, എല്ലാ പ്രകടനങ്ങളും എല്ലാം ഭഗവാന്റെ ആ ഒരു നിശ്ചയപ്രകാരമായിരുന്നു എന്ന് നമ്മൾ മനസ്സിലാക്കണം. ധൃതരാഷ്ട്രക്ക് അന്ധരായിട്ട് ധൃതരാഷ്ട്ര ജനിക്കുന്നു, പാണ്ഡുവിന് ശാപം ലഭിക്കുന്നു, അങ്ങനെ പഞ്ചപാണ്ഡവർ അനാഥരാകുന്നു. പിന്നീട് ധൃതരാഷ്ട്രന്റെ സംരക്ഷണയിൽ അവർ വരുന്നു. ധൃതരാഷ്ട്രയുടെ മക്കൾക്ക് ഇവരോട് വിരോധം വരുന്നു. അങ്ങനെ ഒരു ശത്രുത ചെറുപ്പത്തിലെ തന്നെ ഉളവാകുന്നു. പിന്നീട് ദ്രൗപദിയുടെ വസ്ത്രാക്ഷേപം വരെയുള്ള എല്ലാ കാര്യങ്ങളും, ദുര്യോധനാദികളുടെ ഇവരോടുള്ള അസൂയ മുതൽക്ക് എല്ലാ കാര്യങ്ങളും ഭഗവാന്റെ നിശ്ചയപ്രകാരം ഓരോന്നോരോന്നായിട്ട് ഉണ്ടാകുന്നു. അങ്ങനെ അവസാനം ദ്രൗപദി വസ്ത്രാക്ഷേപത്തിൽ അവിടെ എത്തുന്നു. അങ്ങനെ യുദ്ധം ഉറപ്പാകുന്നു. എങ്കിലും പാണ്ഡവരെ അവർ ദുര്യോധനാദികൾ വനവാസത്തിന് അയക്കുന്നു. തിരിച്ചു വരുമ്പോഴും ഒരു തരി രാജ്യം പോലും തനിക്ക് നൽകുകയില്ല എന്നുള്ള പ്രഖ്യാപനത്തിലൂടെ ദുര്യോധനൻ യുദ്ധത്തിന് തയ്യാറാകുകയാണ്. അപ്പോൾ ഇത്രയും നടന്ന എല്ലാ കാര്യങ്ങളും ഭഗവാന്റെ ഇച്ഛപ്രകാരം അല്ലേ നടന്നതേ നമ്മൾ മനസ്സിലാക്കണം. കാരണം അങ്ങനെ മാത്രമേ കുരുക്ഷേത്ര യുദ്ധക്കളത്തിൽ ആ ലോകത്തിലെ എല്ലാ രാജാക്കന്മാരും സന്നിഹിതരാകുകയുള്ളൂ. ആ കുരുക്ഷേത്ര യുദ്ധക്കളത്തിൽ അങ്ങനെയുള്ള അധർമ്മികളായിട്ടുള്ള എല്ലാ രാജാക്കന്മാരെയും ഒന്നിച്ചു ചേർത്ത്, എല്ലാ ഭടന്മാരെയും ഒന്നിച്ചു ചേർത്ത് അവരെ എല്ലാവരെയും ഒറ്റയടിക്ക് വകവരുത്തി ഭഗവാൻ ആ അധർമ്മികളെ എല്ലാം ഇല്ലാതാക്കിയിട്ട് ഭഗവാൻ അവിടെ ആ ഒരു ധർമ്മത്തിന് പ്രാധാന്യം കൊടുക്കുന്ന വിധത്തിലുള്ള ധർമ്മരാജ്യത്തെ സ്ഥാപിക്കാൻ, പഞ്ചപാണ്ഡവർ മുഖേനയുള്ള ഒരു ധർമ്മരാജ്യത്തെ സ്ഥാപിക്കുവാനായിട്ട് ഭഗവാൻ ഇങ്ങനെ ഒരു അവസരം ഉണ്ടാക്കുകയാണ്. അതാണ് ഭഗവാൻ ഇവിടെ പറയുന്നത്, നിങ്ങൾ എല്ലാവരും നിമിത്തം മാത്രം, എൻ്റെ കയ്യിലെ ഒരു ഉപകരണങ്ങൾ മാത്രമാണ് നിങ്ങൾ. ഞാൻ ഇവരെയെല്ലാം വധിച്ചു കഴിഞ്ഞു. അതായത് ഭഗവാൻ ഇതെല്ലാം മുൻപേ കൂട്ടി തന്നെ പ്ലാൻ ചെയ്ത് കഴിഞ്ഞിരിക്കുന്നു. അത് പ്രകാരം മാത്രമേ എല്ലാ കാര്യങ്ങളും നടക്കുകയുള്ളൂ എന്ന് നമ്മൾ മനസ്സിലാക്കണം. ഈ ഭൗതിക പ്രപഞ്ചത്തിൽ നടക്കുന്ന എല്ലാ കാര്യങ്ങൾക്കും പിറകിൽ ആ ഭഗവാന്റെ ഇച്ഛയുണ്ട് എന്ന് നമ്മൾ മനസ്സിലാക്കണം. അദ്ദേഹം വിചാരിക്കുന്നത് മാത്രമേ ഇവിടെ നടക്കുകയുള്ളൂ. നമ്മൾ ആ ഭഗവാന്റെ ഇച്ഛയ്ക്കനുസരിച്ച് പ്രവർത്തിക്കുക, അതാണ് നമ്മൾ ചെയ്യേണ്ടതായിട്ടുള്ള കടമ. അല്ലാതെ നമ്മളുടെ ഇഷ്ടപ്രകാരം എന്തെങ്കിലും ചെയ്താലും അതിന് ഭഗവാന്റെ അനുവാദമില്ലാതെ ഒന്നും നടക്കാൻ പോകുന്നില്ല. അപ്പോൾ നമ്മളുടെ കർത്തവ്യം ഭഗവാന്റെ ഇച്ഛയ്ക്കനുസരിച്ച് നമ്മൾ നീങ്ങുക. എങ്ങനെയാണോ പഞ്ചപാണ്ഡവർ ഭഗവാന്റെ ഇച്ഛയ്ക്കനുസരിച്ച് ധർമ്മത്തിന് വിരുദ്ധമായി ഒന്നും ചെയ്യാതെ ധാർമ്മികമായിട്ടുള്ള ഒരു ജീവിതം നയിച്ച് ആ ഭഗവാന്റെ അനുമതിയോടുകൂടി ഓരോ കാര്യങ്ങളും ചെയ്തത്, അതുപോലെ നമ്മളും നമ്മളുടെ കർത്തവ്യങ്ങൾ അനുഷ്ഠിക്കുക, ഭഗവാന്റെ ഇച്ഛയ്ക്കനുസരിച്ച് പ്രവർത്തിക്കുക. അതുവഴി പഞ്ചപാണ്ഡവർക്ക് എങ്ങനെ ഭഗവാന്റെ സംരക്ഷണം ലഭിച്ചുവോ അതുപോലെ നമ്മൾ ഓരോരുത്തർക്കും ഭഗവാന്റെ സംരക്ഷണവും ലഭിക്കുകയുണ്ടാകും. നിമിത്ത മാത്രം, ഉപകരണം മാത്രമാവുക എന്നർത്ഥം. ഈ വാക്ക് അർത്ഥവത്താണ്. ഭഗവാന്റെ പരിപാടി അനുസരിച്ച് ഈ പ്രപഞ്ചമൊട്ടാകെ നീങ്ങിക്കൊണ്ടിരിക്കുന്നു. ഭൗതിക പ്രപഞ്ചത്തിൽ ഒരു നിശ്ചിത പരിപാടിക്കനുസരിച്ചാണ് എന്തും സംഭവിക്കുന്നത് എന്നാണ് ഇവിടെ പറയുന്നത്. ബദ്ധരായ ജീവാത്മാക്കൾക്ക് സ്വധാമമായ ഭഗവത് പദത്തിലേക്ക് തിരിച്ചെത്താൻ അവസരം കൊടുക്കുകയാണ് പ്രപഞ്ച സൃഷ്ടിയുടെ ഉദ്ദേശം. പ്രപഞ്ചത്തിന്റെ സൃഷ്ടി സംഹാരങ്ങൾ കൃഷ്ണന്റെ നിയന്ത്രണത്തിലാണ് നടക്കുന്നത്. കുരുക്ഷേത്ര യുദ്ധവും കൃഷ്ണന്റെ പരിപാടിയുടെ നിർവഹണമത്രേ. ദ്രോണം ച ഭീഷ്മം ച ജയദ്രഥം ച കർണം തഥാന്യാനപി യയോധവീരാൻ മയാ ഹതാസ്ത്വം ജഹിമാവ്യധിഷ്ഠ യുദ്ധസ്വ ജേതാസി രണേ സപത്നാൻ. അപ്പോൾ ഭഗവാൻ ഇവിടെ പറയുന്നു, ഭീഷ്മൻ, ദ്രോണർ, ജയദ്രഥൻ, കർണൻ എന്നിവരും മറ്റു മഹാരഥന്മാരും ഇപ്പോൾ തന്നെ എന്നാൽ കൊല്ലപ്പെട്ടു കഴിഞ്ഞിരിക്കുന്നു.
അവരെ കൊല്ലുന്നതിൽ നിനക്ക് ദുഃഖം വേണ്ട, നീ പൊരുതുക മാത്രം ചെയ്താൽ മതി, ശത്രുക്കൾ തോറ്റുപോകും. കാരണം ഭഗവാൻ ഓരോരുത്തരുടെയും വിധി നിർണയിച്ചു കഴിഞ്ഞിരിക്കുന്നു. ഓരോരുത്തർക്കും എങ്ങനെ മരണം വരുന്നു എന്ന് വരെ ഭഗവാൻ നിശ്ചയിച്ചു കഴിഞ്ഞിരിക്കുന്നു. അപ്പോൾ അർജുനന്റെ കർത്തവ്യം ഭഗവാന്റെ നിർദ്ദേശപ്രകാരം യുദ്ധം ചെയ്യുക, ഭഗവാൻ നിർദ്ദേശിക്കുന്നതിനനുസരിച്ച് മാത്രം പ്രവർത്തിക്കുക, ബാക്കിയെല്ലാം ഭഗവാന്റെ നിശ്ചയപ്രകാരം എല്ലാം നടന്നുകൊള്ളും. അപ്പോൾ ഇവർ പഞ്ചപാണ്ഡവർ ഭഗവാന്റെ കയ്യിലെ ഉപകരണങ്ങൾ മാത്രമായാൽ മതി എന്ന് ഭഗവാൻ പറയുന്നു. എല്ലാ പരിപാടികളും പരമപുരുഷൻ നിശ്ചയിച്ചതുപോലെ തന്നെ നിറവേറുന്നു. എന്നാൽ കൃഷ്ണന്റെ ഇഷ്ടമനുസരിച്ച് അവ നിർവഹിച്ചതിനുള്ള ബഹുമതി ഭക്തന്മാർക്ക് ലഭിക്കണമെന്നാണ് കരുണാനിധിയായ ഭഗവാന്റെ ഇംഗിതം. അതിനാൽ ഏവരും ഒരു ആധ്യാത്മിക ആചാര്യന്റെ സഹായത്താൽ ഭഗവാനെ പറ്റി മനസ്സിലാക്കുകയും കൃഷ്ണാവബോധത്തോടെ പ്രവർത്തിക്കുകയും ചെയ്യുന്ന ഒരു പദ്ധതിയിലൂടെയാണ് ജീവിതം മുന്നോട്ട് നീക്കേണ്ടത്. ഭഗവാന്റെ പരിപാടികൾ അവിടുത്തെ കരുണ കൊണ്ട് മാത്രമേ നമുക്കറിയാൻ കഴിയൂ. ഭക്തന്മാരുടെ പരിപാടി ഭഗവാൻ നിശ്ചയങ്ങൾക്ക് അനുയോജ്യങ്ങളുമായിരിക്കും. അപ്പോൾ ഭഗവാൻ ഇവിടെ അർജുനന് കാണിച്ചു കൊടുത്തു, എല്ലാവരെയും സംഹരിച്ചു കഴിഞ്ഞിരിക്കുന്നു എന്ന്. പക്ഷെ ഭഗവാൻ പറയുന്നത് നിങ്ങൾ എന്റെ കയ്യിലെ ഉപകരണങ്ങൾ മാത്രമായിട്ട് പൊരുതുക. അതിന്റെ അർത്ഥം എന്താണ്? ഭഗവാൻ ഈ കാര്യങ്ങളെല്ലാം നിർവഹിച്ചുവെങ്കിലും അതിന്റെ യശസ് ഭഗവാൻ തന്റെ ഭക്തന്മാരായ പഞ്ചപാണ്ഡവർക്ക് കൊടുത്തിരിക്കുന്നു. ഭഗവത്ഗീത പഠിക്കുന്നതിലൂടെ മാത്രമേ നമുക്ക് ഈ വിവരം മനസ്സിലാകുന്നുള്ളൂ. ഭഗവാനാൽ ആ കുരുക്ഷേത്ര യുദ്ധക്കളത്തിൽ ഓൾറെഡി യുദ്ധം തുടങ്ങുന്നതിന് മുൻപേ തന്നെ എല്ലാം സംഹരിച്ചു കഴിഞ്ഞിരിക്കുന്നു എന്ന്. അപ്പോൾ അല്ലാത്തവർക്ക് അർജുനൻ വില്ലാളി വീരനായ അർജുനനാൽ ഇവരെല്ലാവരും കൊല്ലപ്പെട്ടിരിക്കുന്നു. ഭീമന്റെ കയ്യാൽ ദുര്യോധനാദികൾ എല്ലാവരും ഭരിക്കപ്പെട്ടു. അങ്ങനെയെല്ലാം കരുതും. അതായത് യശസ് മുഴുവൻ ഭഗവാൻ തന്റെ ഭക്തന്മാർക്ക് കൊടുത്തിരിക്കുന്നു. പക്ഷേ എല്ലാ കർമ്മങ്ങളും ചെയ്തത് ഭഗവാന്റെ തന്നെ വിശ്വരൂപമായ ആ കാലത്തിനാലാണ് എന്ന് ആ ഭക്തന്മാർക്ക് മാത്രമേ ശരിയായിട്ട് മനസ്സിലാക്കുവാൻ സാധിക്കുകയുള്ളൂ എന്ന്. അർജുനന്റെ ചോദ്യങ്ങൾക്ക് കൃഷ്ണൻ ഉത്തരം നൽകുകയാണ്. 32 മുതൽ 34 വരെയുള്ള ശ്ലോകങ്ങളിലൂടെ അർജുനൻ ചോദിക്കുന്നു, ആരാണ് ഞാൻ കാലമാകുന്നു എന്ന് ഭഗവാൻ ഉത്തരം തരുന്നു. എല്ലാം നശിപ്പിക്കാൻ പാണ്ഡവർ ഒഴികെ എല്ലാ ജനങ്ങളെയും നശിപ്പിച്ചു കഴിയുന്നു എന്ന് ഭഗവാൻ പറയുന്നു. അപ്പോൾ കഥാ ഉപനിഷത്തിൽ ഇങ്ങനെ എഴുതിയിട്ടുണ്ട്, ഒരിക്കൽ ബ്രാഹ്മണരും ക്ഷത്രിയരും മറ്റെല്ലാവരും സർവഭക്ഷകനായ ഭഗവത് രൂപത്തിൽ പരമപുരുഷന് ഒരു ഭക്ഷണമായി തീരുമെന്ന്. ഇത് സൂചിപ്പിക്കുന്നത് അർജുനൻ യുദ്ധം ചെയ്യാൻ ആഗ്രഹിച്ചില്ലെങ്കിലും അവർ എന്തായാലും മരിക്കും എന്ന്. അപ്പോൾ നമ്മുടെ പരിപാടി ഇവിടെ കൊടുത്തിരിക്കുന്നത് ഭഗവാൻ അർജുനന്റെ പ്രചോദനം ഭഗവാന്റെ ആഗ്രഹം നിറവേറ്റുക എന്നത് മാത്രം. ഭഗവാന്റെ പദ്ധതി ഭൗതിക ലോകത്ത് വളരെ നിർദ്ദിഷ്ടമാണ്. ഭഗവാന്റെ പരിപാടി അനുസരിച്ച് പ്രപഞ്ചമൊട്ടാകെ നീങ്ങിക്കൊണ്ടിരിക്കുന്നു. നമ്മൾ എല്ലാവരും ഭഗവാന്റെ കയ്യിലെ ഉപകരണം മാത്രമായിട്ട് മാറുക എന്ന്. അപ്പോൾ അത് കഴിഞ്ഞിട്ട് 35 മുതൽ 46 വരെയുള്ള ശ്ലോകങ്ങളിൽ അർജുനൻ ആ ഭയത്തോടുകൂടി ഭഗവാനെ സ്വയം മനസ്സിലാക്കിക്കൊണ്ട് ഭയത്തോടുകൂടി അർജുനൻ ക്ഷമ യാചിക്കുന്നു, ഭഗവാനോട് പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു. സഞ്ജയ ഉവാച ഏതശ്രുത്വാ വചനം കേശവസ്യ കൃതാഞ്ജലിർവേപമാനഃ കിരീതി നമസ്കൃത്വാ ഭൂയ ഏവാഹ കൃഷ്ണം സഗദ്ഗദം ഭീതഃ പ്രണമ്യ. സഞ്ജയൻ ധൃതരാഷ്ട്രോട് പറയുകയാണ്, രാജാവേ, ഭഗവാന്റെ ഈ വാക്കുകൾ കേട്ടിട്ട് അർജുനൻ വിറപൂണ്ട് വീണ്ടും വീണ്ടും കൈകൂപ്പി ഭയത്തോടെ ഇടറുന്ന സ്വരത്തിൽ പറയുന്നു. അപ്പോൾ കൃഷ്ണന്റെ വിശ്വരൂപവും പിന്നീട് സംഹാരരൂപിയായ കാലരൂപവും കണ്ടിട്ട് അർജുനൻ അത്ഭുതാക്രാന്തനായി വീണ്ടും വീണ്ടും ആദരപൂർവം ഭഗവാനെ വന്ദിക്കുന്നു. ഇപ്പോഴോ അർജുനന്റെ മനസ്സിൽ ഭഗവാനോട് ആ സ്നേഹിതനോടുള്ള സ്നേഹമല്ല, ആ ഒരു ഭക്തനായിട്ടുള്ള സ്നേഹമല്ല, പിന്നെയോ ഭയത്തോടു കൂടിയുള്ള ഒരു സമീപനമാണ് എന്ന്. അമ്പരപ്പായിരുന്നു ഭഗവാന്റെ ഇത്രയും വലുതായിട്ടുള്ള ഇത്രയും ആശ്ചര്യകരമായ രൂപത്തെ കണ്ടിട്ട് അർജുനന്റെ മനസ്സിൽ അമ്പരപ്പാണ്. അർജുന ഉവാച സ്ഥാനേ ഋഷികേശ തവ പ്രകീർത്തിയ ജഗത് പ്രഹൃഷ്യത്യനുരജ്യതേ ച രക്ഷാംസി ഭീതാനി ദിശോ ദ്രവന്തി സർവേ നമസ്യന്തി ച സിദ്ധ സംഘാഹ. അർജുനൻ പറഞ്ഞു, ഋഷികേശ, ഇന്ദ്രിയങ്ങളുടെ നാഥ, അങ്ങയുടെ തിരുനാമ കീർത്തനത്താൽ ലോകം ആനന്ദഭരിതമായി തീരുന്നു. അങ്ങയിൽ അനുരക്തമാകുന്നു. സിദ്ധി നേടിയവർ അങ്ങയെ പ്രണമിക്കുന്നുവെങ്കിലും അസുരഗണങ്ങൾ ഭയപ്പെട്ട് അങ്ങുമിങ്ങും പായുകയാണ്. ഇത് ഉചിതം തന്നെ. അതായത് ഭഗവാന്റെ രൂപം അർജുനൻ കൂടാതെ സ്വർഗലോകത്തിലും മുകളിലുള്ള ലോകങ്ങളിലുള്ളവർക്കെല്ലാം കാണുവാൻ സാധിക്കുന്നു എന്ന് നേരത്തെ പറഞ്ഞു. അപ്പോൾ അവിടെയുള്ളവരെല്ലാം ഭഗവാന്റെ രൂപത്തെ കണ്ടിട്ട്
അത്ഭുതപരമായ ഈ രൂപത്തെ കണ്ടിട്ട് എല്ലാവരും അവരെ അമ്പരപ്പോടുകൂടി, ഭയത്തോടുകൂടി, ആനന്ദത്തോടുകൂടി ഭഗവാനെ സങ്കീർത്തിക്കുകയാണ്, പ്രണമിക്കുകയാണ് ചെയ്യുന്നത്. അത് അർജുനനെ കാണുവാൻ സാധിക്കുന്നുണ്ട്, കേൾക്കുവാൻ സാധിക്കുന്നുണ്ട്. പക്ഷെ അതിനോടൊപ്പം തന്നെ അസുരഗണങ്ങൾ ആ ഭഗവാന്റെ രൂപത്താൽ പേടിച്ചിട്ട് അങ്ങും ഇങ്ങും പരക്കം പായുകയാണ് എന്ന്. കാരണം അസുരന്മാർക്ക് ഭഗവാനിൽ വിശ്വാസമില്ല, അവർ വിശ്വാസമില്ലാത്തവരാണ്, നിരീശ്വരവാദികളാണ്. അപ്പോൾ പക്ഷേ അവർ ഭഗവാൻ ഇല്ല എന്ന് ചിന്തിക്കുന്നുണ്ടെങ്കിലും നേരിട്ട് ഭഗവാന്റെ രൂപത്തെ കാണുമ്പോൾ അവർ പേടിച്ച് ഓടുകയാണ് ചെയ്യുന്നത്. കസ്മാചതേന നമേരൻ മഹാത്മൻ ഗരീയസേ ബ്രഹ്മണോപ്യാധികർത്രേ അനന്തദേവേശ ജഗന്നിവാസ ത്വമക്ഷരം സദസത്തത്പരം യത്. ബ്രഹ്മാവിനേക്കാളും ശ്രേഷ്ഠനായ പുരുഷോത്തമ, അങ്ങാണല്ലോ ആദിമനായ സൃഷ്ടാവ്. എങ്കിലും എന്തുകൊണ്ട് അവർ ഭക്തിയാദരപൂർവം അങ്ങയെ പ്രണമിക്കുന്നില്ല? അതിരില്ലാത്തവനും പ്രപഞ്ചത്തിന് ആശ്രയവുമായ ദേവാദിദേവ, അക്ഷയവും കാരണങ്ങൾക്ക് കാരണവും ഭൗതിക പ്രകൃതിക്ക് ഉപരിയുമാണ് അങ്ങ് എന്ന് അർജുനൻ കീർത്തനം ചെയ്യുന്നു, ഭഗവാനെ പ്രകീർത്തിക്കുകയാണ്. ത്വമാദിദേവഃ പുരുഷഃ പുരാണസ്ത്വമസ്യ വിശ്വസ്യ പരം നിധാനം വേത്താസി വേദ്യം ച പരം ച ധാമാ ത്വയാ തദം വിശ്വമനന്തരൂപാം. ആദിദേവനും പുരാണ പുരുഷനും പ്രപഞ്ച സൃഷ്ടിക്ക് ആധാരവും അങ്ങ് തന്നെ, അറിയേണ്ടവനും അറിയുന്നവനും അങ്ങ് തന്നെയാകുന്നു. ത്രിഗുണാതീതമായ അഭയസ്ഥാനം അങ്ങാണ്. ഹേ അനന്തരൂപ, ഈ ദൃശ്യ പ്രപഞ്ചമെങ്ങും അങ്ങ് നിറഞ്ഞു നിൽക്കുകയാണ്. വായുര്യമോഗ്നിർ വരുണഃ ശശാങ്കഃ പ്രജാപതിസ്ത്വം പ്രപിതാമഹശ്ച നമോ നമസ്തേസ്തു സഹസ്രകൃത്വഃ പുനശ്ച ഭൂയോപി നമോ നമസ്തേ. വായുവും പരമനിയന്താവും യമനും അഗ്നിയും വരുണനും ചന്ദ്രനും പ്രജാപതിയും പ്രപിതാമഹനും അങ്ങ് തന്നെ. 1000 തവണയും അതിലേറെയും പ്രണാമങ്ങൾ ഞാൻ അങ്ങേക്ക് അർപ്പിച്ചുകൊള്ളുന്നു. നമഃ പുരസ്ഥാധത പൃഷ്ഠതസ്തേ നമോസ്തുതേ സർവദയേവ സർവ അനന്തവീര്യാമിത വിക്രമസ്ത്വം സർവം സമാപ്നോഷി തതോസ്തി സർവഃ. മുന്നിൽ നിന്നും പിന്നിൽ നിന്നും എല്ലാ ഭാഗത്തു നിന്നും ഞാൻ അങ്ങയെ പ്രണമിക്കട്ടെ. അതിരറ്റ ശക്തിമാനെ, അങ്ങ് നിസ്സീമമായ ശക്തിയുടെ ഉടമയാണ്. സർവവ്യാപിയാകിയാൽ അങ്ങ് എല്ലാമാണ്. അപ്പോൾ ആ ഭഗവാനെ തത്വത്തിൽ മനസ്സിലാക്കി കഴിഞ്ഞിരിക്കുന്നു അർജുനൻ. ഭഗവാൻ 10ാമത്തെ അധ്യായം വരെ അർജുനന് ഉപദേശം കൊടുക്കുക മാത്രമാണ് ഉണ്ടായത്. അതായത് താനാണ് സർവസ്വം, എല്ലാത്തിനും ഉറവിടം താനാണ്, കാര്യകാരണ കാരണം ഞാനാണ്, ആ ദേവാദിദേവന്മാർക്കും ഋഷിമാർക്കും എല്ലാം ഉത്ഭവസ്ഥാനം ഞാനാണ്, എല്ലാം എന്റെ ശക്തിയാൽ നടക്കുന്നു, ആ ഭൗതിക പ്രപഞ്ചം മുഴുവൻ എന്നിൽ അടങ്ങിയിരിക്കുന്നു എന്നെല്ലാമുള്ള ഉപദേശങ്ങൾ കൊടുത്തു. പക്ഷെ അതെല്ലാം നേരിട്ട് കാണുന്നതോടുകൂടി അർജുനന് ആ ഭഗവാനെ കുറിച്ചുള്ള പൂർണ്ണമായ ആ ഒരു ജ്ഞാനം കൈവരുന്നു. തന്റെ മുന്നിൽ നിൽക്കുന്നത് ആ എല്ലാത്തിനും ഉറവിടമായ സാക്ഷാത് ഭഗവാനാണ് എന്നുള്ളത് നേരിട്ട് ബോധ്യമായ അർജുനൻ ആ ഭഗവാനെ സാഷ്ടാംഗം നമസ്കരിച്ചുകൊണ്ട് പ്രകീർത്തിക്കുകയാണ് ചെയ്യുന്നത്. കാരണം അർജുനന് ഈ സംശയമൊന്നുമില്ല, സാക്ഷാത് ഭഗവാനെ നേരിട്ട് കാണുകയാണ്. ആ ഭഗവാന്റെ ഐശ്വര്യത്തെ അർജുനൻ നേരിട്ട് കാണുന്നു. പക്ഷേ ഇനി അർജുനൻ പറയുന്നത് ഭഗവാനെ അദ്ദേഹം ഇപ്പോഴാണ് തത്വത്തിൽ മനസ്സിലാക്കിയിരിക്കുന്നത്. ഇതുവരെ അർജുനൻ തന്റെ സുഹൃത്തും തന്റെ കസിനുമാണ്, ആ ജ്യേഷ്ഠ സഹോദരനുമാണ് ഭഗവാൻ എന്നുള്ള രീതിയിലാണ് അർജുനൻ ഭഗവാനോട് പ്രവർത്തിച്ചു കൊണ്ടിരുന്നത്. അപ്പോൾ ഒരു സുഹൃത്ത് എന്ന നിലയിൽ അർജുനൻ ഭഗവാനോട് പെരുമാറുമ്പോൾ എന്തെങ്കിലും തെറ്റു വന്നിട്ടുണ്ടെങ്കിലോ, അതാണിപ്പോൾ അർജുനന്റെ മനസ്സിലുള്ള ആ ഒരു ദുഃഖം. താൻ വളരെ അടുത്ത സുഹൃത്തായിട്ട് ഭഗവാനെ കണ്ടു, ഭഗവാനെ കളിയാക്കുകയും ഭഗവാനെ ചിലപ്പോൾ അപമാനിക്കുന്ന വിധത്തിൽ വരെ സംസാരിച്ചിട്ടുണ്ടാകാം. അപ്പോൾ അതെല്ലാം തന്നോട് പൊറുക്കണം എന്ന് അർജുനൻ ഭഗവാനോട് അപേക്ഷിക്കുകയാണ് അടുത്ത ശ്ലോകങ്ങളിൽ. സഖേതി മത്വാ പ്രസഭം യദുക്തം ഹേ കൃഷ്ണ ഹേ യാദവ ഹേ സഖേതി അജാനദാ മഹിമാനം തവേദം മയാ പ്രമാദാത് പ്രണയേന വാപി യച്ഛാവഹാസാർത്ഥമസത്കൃതോസി വിഹാരശയ്യാസന ഭോജനേഷു ഏകോധവാപ്യച്യുത തത്സമക്ഷം തക്ഷാമയേ ത്വാമഹമപ്രമേയം. അങ്ങയുടെ മഹത്വം എന്താ എന്നറിയാതെ സുഹൃത്തെന്ന് മാത്രം കരുതി ഹേ കൃഷ്ണ ഹേ യാദവ ചെങ്ങാതി എന്നെല്ലാം ഞാൻ അങ്ങയെ സ്നേഹത്തിലോ സംഭ്രാന്തിയിലോ വിളിച്ചു പോന്നു. നാം തനിച്ചായിരിക്കുമ്പോഴും മറ്റുള്ളവർക്കിടയിൽ ഇരിക്കുമ്പോഴും
വിനോദിക്കുകയോ ഇരിക്കുകയോ ഒരേ കിടക്കയിൽ കിടക്കുകയോ ആഹാരം കഴിക്കുകയോ ചെയ്യുന്ന അവസരങ്ങളിലും പലപ്പോഴും അങ്ങയെ വേണ്ടത്ര മാനിക്കാതെ അപഹസിച്ചിട്ടുണ്ട്. അച്യുത, അങ്ങയെ പറ്റിപ്പോയ പിഴകൾക്കെല്ലാം അങ്ങയോട് ഞാനിതാ മാപ്പ് ചോദിക്കുന്നു. അപ്പോൾ അർജുനൻ ഭഗവാനോട് അങ്ങനെ മാപ്പ് ചോദിക്കുകയാണ്. കാരണം ഒരു സുഹൃത്തായിട്ട് മാത്രം കരുതിക്കൊണ്ട് അർജുനൻ ഭഗവാനെ ചിലപ്പോഴെല്ലാം പരിഹസിക്കുകയോ സുഹൃത്തായിട്ട് അധികം സ്വാതന്ത്ര്യമെടുക്കുകയോ എല്ലാം ചെയ്ത് കാണാം. പക്ഷേ സാക്ഷാത് ഭഗവാനാണ് ഇപ്പോൾ മുന്നിൽ നിൽക്കുമ്പോഴാണ് അർജുനന് മനസ്സിലായത് ഇദ്ദേഹം സാക്ഷാത് ഭഗവാനാണ്, എല്ലാത്തിനും ഉറവിടമായ ഭഗവാനാണ് എന്ന്. അപ്പോൾ അർജുനൻ ഭഗവാനോട് ക്ഷമ ചോദിക്കുന്നു. പിതാസി ലോകസ്യ ചരാചരസ്യ ത്വമസ്യ പൂജ്യശ്ച ഗുരുർഗരീയാൻ തത്സമോത്യഭ്യധികഃ കുതോന്യോ ലോകത്രയേപ്യ പ്രതിമപ്രഭാവ. ചരാചരങ്ങൾ എല്ലാം ഉൾക്കൊള്ളുന്ന ഈ പ്രപഞ്ച സർഗത്തിന്റെ പിതാവാണ് അങ്ങ്. ആ പ്രപഞ്ചത്തിന്റെ ആരാധ്യ പ്രമുഖനായ പരമോന്നത ആധ്യാത്മിക ഗുരുവും അങ്ങ് തന്നെ. അങ്ങേക്ക് സമനായോ സമനാവാൻ കഴിവുള്ളവരായോ മറ്റാരുമില്ല. അങ്ങനെയാകിൽ ഹേ അതുല്യ പ്രഭാവനെ, 3 ലോകങ്ങളിലും അങ്ങയേക്കാൾ ശ്രേഷ്ഠനായിട്ട് ആരാണുള്ളത് എന്ന് അർജുനൻ ചോദിക്കുന്നു. ഭഗവാന് തുല്യനായിട്ടോ ഭഗവാനേക്കാൾ ശ്രേഷ്ഠനായിട്ടോ ഈ ഭൗതിക പ്രപഞ്ചത്തിലോ ആധ്യാത്മിക പ്രപഞ്ചത്തിലോ ആരുമില്ല എന്ന് അർജുനൻ സ്വയം ഭഗവാനോട് പറയുകയാണ്. തസ്മാത് പ്രണമ്യ പ്രണിധായ കായം പ്രസാദയേ ത്വാമഹമൈശമീഢ്യം ഹിദേവ പുത്രസ്യ സഖേവ സഖ്യുഃ പ്രിയ പ്രിയായാർഹസി ദേവ സോഢും. സകല ജീവജാലങ്ങൾക്കും ആരാധനായ ഭഗവാനെ, അങ്ങയെ ഞാൻ സാഷ്ടാംഗം പ്രണമിക്കുന്നു, പ്രസാദിക്കണമേ. മകന്റെ ധിക്കാരത്തെ അച്ഛൻ എന്ന പോലെ, സുഹൃത്ത് തന്റെ സുഹൃത്തിന്റെ അവിവേകത്തെ എന്ന പോലെ, ഭർത്താവ് ഭാര്യയുടെ പെരുമാറ്റത്തെ എന്ന പോലെ ഞാൻ അങ്ങയോട് ചെയ്യാതിരിക്കാവുന്ന പിഴകൾ അങ്ങ് ക്ഷമിക്കണമേ. അദൃഷ്ടപൂർവം ഋഷിതോസ്മി ദൃഷ്ട്വാ ഭയേന ച പ്രവ്യഥിതം മനോ മേ തദേവ മേ ദർശയ ദേവരൂപം പ്രസീദ ദേവേശ ജഗന്നിവാസ. മുമ്പ് കാണാത്ത ഈ വിശ്വരൂപം കണ്ടിട്ട് ഞാൻ സന്തുഷ്ടനായിരിക്കുന്നു. അതേ സമയത്ത് തന്നെ എന്റെ മനസ്സ് ഭയാകുലവുമാണ്. അതുകൊണ്ട് പ്രപഞ്ചത്തിന് ആശ്രയമായ ദേവദേവ, വീണ്ടും മുമ്പുണ്ടായിരുന്ന ആ രൂപം തന്നെ സ്വീകരിക്കുവാൻ കനിവുണ്ടാകണമേ. അപ്പോൾ അർജുനൻ ഭഗവാനോട് പറയുകയാണ്, ഇതുവരെ വിശ്വരൂപം കാണിച്ചതെല്ലാം കണ്ടിട്ട്, അർജുനന്റെ അപേക്ഷ പ്രകാരം വിശ്വരൂപം കാണിച്ചത് കണ്ടിട്ട് അർജുനന് സന്തോഷമായിരിക്കുന്നു. അതുകൊണ്ട് ഇനി ആ വിശ്വരൂപത്തെ പിൻവലിക്കണം. കാരണം വിശ്വരൂപം ഇപ്പോൾ കാണുമ്പോൾ ഭയാനകമായിട്ട് പേടിപ്പെടുത്തുന്നതായിട്ട് തോന്നുന്നു. അതുകൊണ്ട് ആ വിശ്വരൂപത്തെ പിൻവലിച്ചിട്ട് മുൻപുണ്ടായിരുന്ന ആ ദ്വിഭുജധാരിയായ കൃഷ്ണന്റെ രൂപത്തെ തനിക്ക് കാണിച്ചു തരണമെന്ന് അർജുനൻ അപേക്ഷിക്കുകയാണ് ഭഗവാനോട്. കിരീടിനം ഗതിനം ചക്രഹസ്തം ഇച്ഛാമി ത്വാം ദ്രഷ്ടുമഹം തഥൈവ തേനൈവ രൂപേണ ചതുർഭുജേന സഹസ്രബാഹോ ഭവ വിശ്വമൂർത്തേ. ഹേ സഹസ്രബാഹുവായ വിശ്വരൂപ, 4 കൈകളും ശിരസിൽ കിരീടവും കൈകളിൽ ശംഖചക്ര ഗഥാ പത്മങ്ങളും ഉള്ള അങ്ങയുടെ ആ രൂപം കാണാൻ ഞാൻ ആഗ്രഹിക്കുന്നു. ഭഗവാൻ അത് കാണിച്ചു തരണമേ എന്ന് അപേക്ഷിക്കുകയാണ് അർജുനൻ. അതായത് തന്റെ നാരായണ രൂപം കാണിക്കാൻ ഇവിടെ ആവശ്യപ്പെടുന്നതിനാൽ കൃഷ്ണന് ഏത് രൂപവും സ്വീകരിക്കാൻ സാധിക്കും എന്ന് നമുക്ക് മനസ്സിലാക്കണം. അതായത് 4 കൈകളുള്ള രൂപം കാണാനുള്ള അർജുനന്റെ അഭ്യർത്ഥന സൂചിപ്പിക്കുന്നത് എല്ലാ രൂപങ്ങളും കൃഷ്ണനുമായി ഒന്നാണ് എന്ന്. അതായത് ഭഗവാൻ കൃഷ്ണനാണ് ആദി ഭഗവാൻ എന്ന് നമ്മൾ ഇവിടെ നിന്ന് മനസ്സിലാക്കണം. കാരണം ഭഗവാൻ കൃഷ്ണനാണ് ഇപ്പോൾ അർജുനന് വിശ്വരൂപത്തെ കാണിച്ചു കൊടുത്തിരിക്കുന്നത്. അതുകൂടാതെ അർജുനൻ വീണ്ടും ആ കൃഷ്ണനോട് തന്നെയാണ് അപേക്ഷിക്കുന്നത് തനിക്ക് ആ നാരായണ രൂപത്തെ കാണിച്ചു തരണമെന്ന്. അപ്പോൾ ഇതെല്ലാം ആ ദ്വിഭുജധാരിയായ കൃഷ്ണന്റെ അംശ അവതാരങ്ങളാണ് മറ്റുള്ള രൂപങ്ങളെല്ലാം എന്ന് നമ്മൾ മനസ്സിലാക്കണം. ആ ഭഗവാനാണ് ആദിദേവൻ. അദ്ദേഹത്തിൽ നിന്നാണ് പിന്നീടുള്ള വിഷ്ണു രൂപങ്ങളും നാരായണ രൂപങ്ങളും എല്ലാം പ്രത്യക്ഷപ്പെട്ടിരിക്കുന്നത് എന്ന് മനസ്സിലാക്കുക. 4 കൈകളുടെ വ്യത്യസ്ത ക്രമീകരണങ്ങൾക്കനുസൃതമായി വ്യത്യസ്ത നാരായണന്മാരെ നാമകരണം ചെയ്യുന്നു. അർജുനന് ഒരേ സമയം ഭയവും സന്തോഷവും ഉണ്ടെന്ന് സൂചിപ്പിക്കുന്നു. അപ്പോൾ ഈ നാരായണ രൂപങ്ങൾക്ക്, വിഷ്ണു രൂപങ്ങൾക്ക് ഓരോ വിഷ്ണു രൂപത്തിനും പ്രത്യേകം പേരുകളുണ്ട്.
കേശവായ നമ, നാരായണായ നമ, മാധവായ നമ എന്നെല്ലാം നമ്മൾ പറയും. അതെങ്ങനെയാണ്? 4 കൈകളിൽ ശംഖചക്ര ഗദാപത്മങ്ങൾ ഏതേത് കൈകളിൽ ഉണ്ട് എന്നുള്ളതിനനുസരിച്ചിരിക്കും ഓരോ വിഷ്ണു രൂപത്തിനും പ്രത്യേകമായിട്ടുള്ള നാമങ്ങൾ. അതായത് ഓരോ രൂപത്തിലും ശംഖചക്ര ഗദാപത്മങ്ങൾ വ്യത്യസ്ത കൈകളിലായിരിക്കും. അപ്പോൾ അതിനനുസരിച്ച് രൂപങ്ങൾ വ്യത്യസ്തമാകുന്നു. പക്ഷെ ഈ രൂപങ്ങളെല്ലാം വൈകുണ്ഠധാമത്തിലുള്ള വിഷ്ണു രൂപങ്ങളെല്ലാം ഭഗവാൻ കൃഷ്ണന്റെ അവതാരങ്ങളാണ് എന്ന് നമ്മൾ മനസ്സിലാക്കണം. വിശ്വരൂപം ഒരു താൽക്കാലിക രൂപമാണ്. എന്നാൽ വൈകുണ്ഠ രൂപം അല്ല, അതായത് വിഷ്ണു രൂപങ്ങൾ, വൈകുണ്ഠധാമത്തിലുള്ള വിഷ്ണു രൂപങ്ങളെല്ലാം അതീന്ദ്രിയവും ചതുർഭുജവും ശാശ്വതവുമാണ് എന്ന് മനസ്സിലാക്കണം. അപ്പോൾ വൈകുണ്ഠധാമങ്ങളിലുള്ള ഭഗവാന്റെ നാമത്തിലുള്ള ഓരോരോ വിഷ്ണു രൂപങ്ങളും അവയെല്ലാം ശാശ്വതമാണ്. ഓരോ വിഷ്ണു രൂപത്തിനും പ്രത്യേകം ധാമമുണ്ട് വൈകുണ്ഠത്തിൽ. ഇത്രയും നമ്മൾ മനസ്സിലാക്കണം. അവയെല്ലാം ഭഗവാൻ കൃഷ്ണന്റെ അവതാരങ്ങളാണ് എന്ന്. നാൽപ്പത്തേഴ് മുതൽ 55 വരെയുള്ള ശ്ലോകങ്ങളിൽ കൃഷ്ണൻ തന്റെ വിശ്വരൂപത്തെ പിൻവലിക്കുന്നു. പിന്നീട് കൃഷ്ണൻ അർജുനനെ തന്റെ 4 കൈകളുള്ള രൂപം കാണിക്കുന്നു. ഒടുവിൽ ഭഗവാന്റെ 2 കൈകളുള്ള രൂപം. ശുദ്ധവും അവിഭാജ്യവുമായ ഭക്തി സേവനത്തിലൂടെ മാത്രമേ കൃഷ്ണന്റെ 2 കൈകളുള്ള രൂപം നേരിട്ട് കാണാൻ കഴിയൂ എന്നും ഭഗവാൻ അറിയിക്കുകയാണ്. അപ്പോൾ ഇവിടെ കാണിച്ചിരിക്കുന്നതാണ് ചതുർഭുജധാരിയായ നാരായണ രൂപം. ശ്രീ ഭഗവാൻ ഉവാച മയാ പ്രസന്നേന തവാർജുനേതം രൂപം പരം ദർശിതമാത്മയോഗാത് തേജോമയം വിശ്വമനന്തമാദ്യം യന്മേ ത്വദന്യേന ന ദൃഷ്ടപൂർവം. ഭഗവാൻ പറഞ്ഞു, ഹേ അർജുന, നിന്നിൽ സന്തുഷ്ടനായ ഞാൻ അന്തരംഗ ശക്തിയാൽ ഭൗതിക പ്രപഞ്ചത്തിൽ അന്തർഹിതമായ എന്റെ ഈ വിശ്വരൂപം കാട്ടിത്തന്നു. ആദിമവും അവസാനമില്ലാത്തതും തേജോമയവുമായ ഇത് നീ ഒഴികെ ആരും മുമ്പ് കണ്ടിട്ടില്ല. അപ്പോൾ അർജുനനോട് ഭഗവാൻ പറയുകയാണ്, താൻ ഇപ്പോൾ കാണിച്ചു തന്നിരിക്കുന്ന വിശ്വരൂപത്തെ ഇതിനു മുന്നിൽ ആരും കണ്ടിട്ടില്ല. അർജുനനാണ് ആദ്യമായിട്ട് കാണുന്നത് എന്ന്. കാരണം എന്താണ്? ഭഗവാൻ ദ്വാപര യുഗത്തിൽ പ്രത്യക്ഷനായിരിക്കുമ്പോൾ പല തരത്തിൽ പല സമയത്ത് പല രൂപങ്ങളെ കാണിച്ചു കൊടുത്തിട്ടുണ്ട്. ആദ്യമായിട്ട് യശോദാമ്മയ്ക്ക് തന്റെ വായിലൂടെ ഈ ഭൗതിക പ്രപഞ്ചത്തെ മുഴുവനുമായിട്ട് കാണിച്ചു കൊടുത്തു. കൃഷ്ണൻ മണ്ണ് തിന്നിട്ടുണ്ട് എന്ന് ബലരാമൻ കംപ്ലൈന്റ് പറഞ്ഞപ്പോൾ യശോദാമ്മ കൃഷ്ണന്റെ വായ് തുറന്ന് കാണിക്കുവാൻ ആവശ്യപ്പെടുന്നു. കൃഷ്ണൻ വായ് തുറന്നപ്പോൾ, ബാലകൃഷ്ണനായിട്ടുള്ള കൃഷ്ണൻ വായ് തുറന്നപ്പോൾ ആ വായുടെ അകത്ത് എല്ലാ ബ്രഹ്മാണ്ടങ്ങളെയും ഈ ലോകത്തെ മുഴുവനും കാണാനായിട്ട് ആ അമ്മയ്ക്ക് സാധിച്ചു. അത് കഴിഞ്ഞ് അക്രൂരൻ വൃന്ദാവനത്തിൽ നിന്ന് ഭഗവാന്മാരെ മധുരയിലേക്ക് കൊണ്ടുപോകുന്ന വഴിക്ക് യമുനയിൽ കുളിക്കാൻ ഇറങ്ങി. ഒരു തവണ കുളിക്കാൻ ഇറങ്ങിയ അക്രൂരന് ആ യമുനാ നദിയുടെ അകത്ത് തന്റെ വൈകുണ്ഠധാമത്തിലെ അനന്തശായിയായിട്ടുള്ള വിഷ്ണുവിന്റെ രൂപത്തെ കാണിച്ചു കൊടുത്തു. പിന്നീട് ഭഗവാൻ ദൂതിന് പോകുമ്പോൾ ദുര്യോധനാദികളുടെ ആ കൊട്ടാരത്തിൽ ദൂതിന് പോയപ്പോൾ ആ ദുര്യോധനാദികൾ ദേഷ്യപ്പെട്ടിട്ട് ഭഗവാനെ ബന്ധിച്ചിടുവാനായിട്ട് തന്റെ യോദ്ധാക്കളോട് ആവശ്യപ്പെട്ടു. ആ യോദ്ധാക്കൾ ഭഗവാനെ ബന്ധിക്കുവാൻ വന്നപ്പോൾ ഭഗവാൻ വീണ്ടും വിശ്വരൂപത്തെ, തന്റെ അനന്തമായ രൂപത്തെ കാണിച്ചു കൊടുത്തു. പക്ഷേ ആ രൂപങ്ങളൊന്നും അർജുനൻ ഇപ്പോൾ കാണിച്ചു കൊടുത്ത വിശ്വരൂപമല്ല എന്നാണ് ഭഗവാൻ പറയുന്നത്. ഈ വിശ്വത്തെ മുഴുവൻ ഉൾക്കൊള്ളുന്ന ആ വിശ്വരൂപം ആദ്യമായിട്ടാണ് ഭഗവാൻ കാണിക്കുന്നത് എന്നിവിടെ പറയുന്നു. ഏവം രൂപഃ ശക്യ അഹം ത്രിലോകേ ദ്രഷ്ടും തദന്യേന ഗുരുപ്രവീര. അപ്പോൾ ഭഗവാൻ പറയുന്നു, പക്ഷേ ഈ വിശ്വരൂപത്തെ കാണണമെങ്കിൽ സാധാരണ ജനങ്ങൾക്ക് സാധ്യമല്ല എന്ന്. അതായത് എന്റെ വിശ്വരൂപം നീ അല്ലാതെ മറ്റാരും ഇതുവരെ കണ്ടിട്ടില്ല. വേദാധ്യയനം, യജ്ഞാനുഷ്ഠാനം, ദാനം, തപസ് എന്നിവ കൊണ്ടോ പുണ്യകർമ്മങ്ങൾ കൊണ്ടോ ഭൗതിക ലോകത്തിൽ ആർക്കും എന്റെ ഈ രൂപം ദൃശ്യമാവില്ല. കുറെ വേദങ്ങൾ പഠിച്ചു, അല്ലെങ്കിൽ തപസ് അനുഷ്ഠിച്ചു, ദാനങ്ങൾ ചെയ്തു, അങ്ങനെയെല്ലാം പുണ്യകർമ്മങ്ങൾ സമ്പാദിച്ചാലും അതുവഴി നമുക്ക് പുണ്യകർമ്മം സമ്പാദിക്കാൻ മാത്രമേ സാധിക്കുകയുള്ളൂ. പക്ഷേ ഭഗവാന്റെ വിശ്വരൂപത്തെ, ഭഗവാന്റെ ഏത് രൂപത്തെയും നേരിട്ട് കാണണമെങ്കിൽ അതൊന്നും പോരാ എന്നാണ് ഭഗവാൻ ഇവിടെ പറയുന്നത്. ദിവ്യ ദർശനം എന്നാൽ എന്തെന്ന് സ്പഷ്ടമായി മനസ്സിലാക്കേണ്ടതാണ്. ആർക്കാണ് ദിവ്യ ദർശനം സാധ്യമാവുക? ദിവ്യം എന്നാൽ ഐശ്വര്യം. ഒരു ദേവന്റെ നിലയിലെത്തിയവർക്കേ ദിവ്യ ദൃഷ്ടി കൈവരുകയുള്ളൂ.
ആരാണ് ദേവൻ? വിഷ്ണു ഭക്തന്മാരാണ് ദേവന്മാർ. വിഷ്ണു ഭക്ത സ്മൃതാ ദേവാഹ. നാസ്തികർക്ക് അഥവാ വിഷ്ണുവിൽ വിശ്വാസമില്ലാത്തവർക്കും കൃഷ്ണന്റെ വ്യക്തിശൂന്യ ഭാവത്തിൽ മാത്രം മഹത്വം ദർശിക്കുന്നവർക്കും ദിവ്യ ദർശനം സാധ്യമല്ല. അതായത് ഭഗവാന്റെ ദിവ്യ ദർശനമാണ് ഭഗവാൻ ഇവിടെ പറഞ്ഞിരിക്കുന്നത്. ഇവിടെ അർജുനൻ കാണുന്നത് ഭഗവാന്റെ ദിവ്യമായ ഐശ്വര്യപൂർണമായ രൂപത്തെയാണ്. ആ ഐശ്വര്യപൂർണമായ രൂപത്തെ കാണണമെന്നുണ്ടെങ്കിൽ നമ്മളും ആ ദൈവികമായ സിദ്ധി പ്രാപിച്ചിരിക്കണം. ദൈവികമായ ദൃഷ്ടി നമുക്കുണ്ടാകണം. ഇപ്പോൾ ഭഗവാൻ ദിവ്യ ദർശനത്തെ തന്റെ അപൂർവമായ രൂപത്തെ കാണിച്ചപ്പോൾ ദേവന്മാരും മഹർഷിമാരും അതെല്ലാം കാണുവാൻ സാധിച്ചു. കാരണം അവരെല്ലാവരും ഭഗവാന്റെ ഭക്തന്മാരായതുകൊണ്ട് ഭഗവാന്റെ ആ രൂപത്തെ അവർക്കും കാണുവാൻ സാധിച്ചു. അപ്പോൾ അങ്ങനെ ഭഗവാൻ പറയുന്നത് ആ ഭഗവാനെ കാണണമെന്നുണ്ടെങ്കിൽ വളരെയധികം ദാനങ്ങൾ ചെയ്തു, യജ്ഞങ്ങൾ ചെയ്തു, എന്തെങ്കിലും തപസ്സനുഷ്ഠിച്ചു, അല്ലെങ്കിൽ വേദാധ്യയനം ചെയ്തു, അതുവഴിയെല്ലാം പുണ്യകർമ്മങ്ങൾ സമ്പാദിച്ചതിന്റെ അവസ്ഥയാകുകയുള്ളൂ. പക്ഷെ ഭഗവാനെ അതുവഴി കാണുവാൻ സാധ്യമല്ല. ഭഗവാനെ കാണണമെങ്കിൽ നമ്മുടെ ശരീരവും മനസ്സും ഇന്ദ്രിയങ്ങളും എല്ലാം പവിത്രമാകണം. കാരണം നമ്മുടെ ഈ സാധാരണമായ ഭൗതികമായ ചക്ഷുസ് കൊണ്ട് ഭഗവാനെ കാണാൻ സാധ്യമല്ല. അപ്പോൾ അതിനുവേണ്ടി നമ്മൾ സ്വയം പരിശുദ്ധരാകണം. പരിശുദ്ധരാകണമെങ്കിൽ നമ്മൾ ഭഗവാന്റെ ഭക്തന്മാരാകണം. അപ്പോൾ 53-ാമത്തെ ശ്ലോകത്തിൽ ഭഗവാൻ അത് വ്യക്തമായിട്ട് പറയുന്നുണ്ട്, എങ്ങനെ നമുക്ക് ഭഗവാനെ കാണുവാനായിട്ട് സാധിക്കുമെന്ന്. മാതേ വ്യഥാമാച വിമൂഢഭാവോ ദൃഷ്ട്വാ രൂപം ഘോരമീദൃങ്മമേദം വ്യപേദഭീഹി പ്രീതമനാഹ പുനസ്ത്വം തദേവ മേ രൂപമിദം പ്രപശ്യാം. എന്റെ ഈ ഭീഭത്സ രൂപം കണ്ടിട്ട് നീ അസ്വസ്ഥനാവുകയും സംഭ്രാന്തനാവുകയും ചെയ്തു. അത് ഇതോടെ അവസാനിപ്പിക്കൂ, ഇതോടെ തീരട്ടെ. എന്റെ ഭക്തനായ നീ ഇനി സ്വസ്ഥത കൈവരിക്കൂ. ശാന്ത മനസ്കനായി നിനക്കിപ്പോൾ നീ ആഗ്രഹിക്കുന്ന രൂപം കാണാം എന്ന് ഭഗവാൻ പറയുകയാണ്. അങ്ങനെ ഭഗവാൻ തന്റെ വിശ്വരൂപത്തെ പിൻവലിച്ചിട്ട് ചതുർഭുജധാരിയായ ആ നാരായണ രൂപമായിട്ട് രൂപം മാറുന്നു. ഇനി സഞ്ജയൻ പറയുകയാണ്, സഞ്ജയ ഉവാച ഇത്യർജുനം വാസുദേവസ്തദോക്ത്വാ സ്വകം രൂപം ദർശയാമാസ ഭൂയഃ ആശ്വാസയാമാസ ച ഭീതമേനം ഭൂത്വാ പുനഃ സൗമ്യവപുർമഹാത്മാ. സഞ്ജയൻ പറഞ്ഞു, അങ്ങനെ അർജുനനോട് പറഞ്ഞിട്ട് പരമദിവ്യോത്തമ പുരുഷനായ കൃഷ്ണൻ തന്റെ യഥാർത്ഥമായ ചതുർഭുജ രൂപം കാണിച്ചു. പിന്നീട് ഭീതനായിരുന്ന അർജുനന് ധൈര്യം വരുത്തുവാനായി ഇരു കൈകളോട് കൂടിയ തന്റെ സാധാരണ രൂപം കൈക്കൊള്ളുകയും ചെയ്തു. അപ്പോൾ ആദ്യം ഭഗവാൻ അർജുനനെ സമാധാനിപ്പിച്ചിട്ട് ചതുർഭുജധാരിയായ നാരായണ രൂപം കാണിക്കുന്നു. പിന്നീട് തന്റെ ഒരു പഴയ രൂപമായ താൻ ഇതുവരെ കൈക്കൊണ്ടിരുന്ന ദ്വിഭുജധാരിയായ കൃഷ്ണന്റെ രൂപവും എടുത്തു എന്നാണ് ഇവിടെ കാണിക്കുന്നത്. അങ്ങനെ അർജുനന് വിശ്വരൂപത്തെ കാണിച്ചു കൊടുത്തു, നാരായണ രൂപത്തെ കാണിച്ചു കൊടുത്തു, പിന്നീട് സ്വയം താൻ കൃഷ്ണനായിട്ട് മാറുകയും ചെയ്തു. അർജുന ഉവാച ദൃഷ്ട്വേദം മാനുഷം രൂപം തവ സൗമ്യം ജനാർദന ഇതാനീമസ്മി സംവൃത്തഃ സചേതാഃ പ്രകൃതിം ഗതാഃ. കൃഷ്ണനെ ഇങ്ങനെ സ്വന്തം രൂപത്തിൽ കണ്ടപ്പോൾ അർജുനൻ പറഞ്ഞു, ജനാർദന, അങ്ങയുടെ അത്യന്ത സുന്ദരമായി മാനുഷിക ആകാരം കണ്ടിട്ട് ഇപ്പോൾ ഞാൻ മുൻമട്ടിലായി, എന്റെ മനസ്സ് ശാന്തമായി. അപ്പോൾ ഇവിടെ അർജുനൻ പറയുന്നു ഭഗവാന്റെ മാനുഷികമായ രൂപം കണ്ടിട്ട് എന്ന്. അപ്പോൾ ഭഗവാൻ നമ്മുടെ പോലെ മനുഷ്യരൂപം എടുത്തിരിക്കുകയാണോ? അല്ല. പിന്നെയോ ഭഗവാന്റെ രൂപം തന്നെ അങ്ങനെയാണ്. കൃഷ്ണന്റെ രൂപം ദ്വിഭുജധാരിയായ 2 കൈകൾ മാത്രമുള്ള ഭഗവാന്റെ രൂപം നമ്മളെ പോലെ തന്നെ മാനുഷികമായിട്ടുള്ള രൂപമാണ്. അതായത് ആധ്യാത്മികമാണെങ്കിൽ കൂടെ ഗോലോക വൃന്ദാവനത്തിൽ വസിക്കുന്ന കൃഷ്ണനെ ഇങ്ങനെയാണ് നമുക്ക് കാണുവാൻ സാധിക്കുക. ചതുർഭുജമായിട്ടുള്ള നാരായണ രൂപം ഭഗവാന്റെ അവതാരങ്ങളാണ്. അതെല്ലാം ഓരോ പർപ്പസിന് വേണ്ടിയിട്ട്, ഓരോ ഈ ഭൗതിക ലോകത്തിലെ ഭൗതിക പ്രപഞ്ചത്തിൽ ഓരോ കാര്യങ്ങൾ സാധിക്കുവാനായിട്ട് ഭഗവാൻ അങ്ങനെ ഓരോ രൂപം എടുക്കുന്നു. പക്ഷേ സാക്ഷാത് കൃഷ്ണൻ ആ ദ്വിഭുജധാരിയ 2 കൈകളോട് കൂടിയ വേണു ഓതിക്കൊണ്ടിരിക്കുന്ന, ഓടക്കുഴൽ ഓതിക്കൊണ്ട് ഗോപാല രൂപത്തിൽ അല്ലെങ്കിൽ ഗോക്കളെ മേയ്ക്കുന്ന 2 കൈകളോട് കൂടിയ ആ കൃഷ്ണന്റെ രൂപമാണ് സാക്ഷാത് ഭഗവാന്റെ രൂപമെന്ന്. അതാണ് ഇവിടെ പറയുന്നത്. അങ്ങനെ മാനുഷികമായ രൂപത്തിൽ കണ്ടപ്പോൾ അർജുനന് സന്തോഷമായി. അപ്പോൾ ഭഗവാന്റെ യഥാർത്ഥമായ രൂപം അങ്ങനെ മാനുഷികമായ രൂപമാണ്. പക്ഷെ അദ്ദേഹം
യഥാർത്ഥത്തിൽ അതീന്ദ്രിയമായിട്ടുള്ള ആധ്യാത്മികമായിട്ടുള്ള രൂപസ്ഥനാണ്. അദ്ദേഹത്തിന്റെ രൂപത്തിനും ആത്മാവിനും ഒന്നും വ്യത്യാസമില്ല. അദ്ദേഹം സ്വന്തം ഗോലോകധാമത്തിൽ വസിക്കുന്നു. അതുകൊണ്ട് ഭഗവാൻ അവതരിക്കുമ്പോൾ സാധാരണ ജനങ്ങൾ മൂഢന്മാരായിട്ടുള്ളവർ ഭഗവാൻ മനുഷ്യനാണ് എന്ന് തെറ്റിദ്ധരിക്കുന്നു. പക്ഷേ വാസ്തവത്തിൽ ഭഗവാന്റേത് അതീന്ദ്രിയമായ രൂപമാണ് എന്ന് നമ്മൾ മനസ്സിലാക്കണം. ശ്രീ ഭഗവാൻ ഉവാച സുദുർദർശമിതം രൂപം ദൃഷ്ടവാനസി യന്മമ ദേവ അപ്യസ്യ രൂപസ്യ നിത്യം ദർശനകാംക്ഷിണഃ. അപ്പോൾ ഭഗവാൻ പറയുന്നു, എന്റേത് ഇത് മാനുഷികമായിട്ടുള്ള രൂപമാണ് എന്ന് നീ പറഞ്ഞാലും അത് കാണുവാൻ വളരെ വളരെ സുദുർദർശം, ദുർലഭമാണ് എന്ന്. അതായത് നാരായണ രൂപത്തെ കാണാൻ സാധിച്ചാലും കൂടെ ഭഗവാന്റെ ദ്വിഭുജധാരിയായ രൂപത്തെ ദർശിക്കുക എന്നുള്ളത് വളരെ വളരെ സുദുർദർശമാണ് എന്നാണ് ഭഗവാൻ പറയുന്നത്. നീ ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്ന എന്റെ ഈ രൂപം കാണുവാൻ വളരെ പ്രയാസമുള്ളതാണ്. ദേവന്മാർ പോലും ഈ പ്രിയതരമായ രൂപത്തെ കാണുവാൻ അവസരം കാത്തു കഴിയുന്നു. അതായത് ഭഗവാന്റെ ആ ദ്വിഭുജധാരിയായ ഓടക്കുഴൽ ഊന്തിക്കൊണ്ട് പശുക്കളെ മേച്ചുകൊണ്ട് നടക്കുന്ന ഭഗവാന്റെ കൃഷ്ണരൂപത്തെ കാണുവാൻ വളരെ വളരെ അപൂർവമായിട്ട് മാത്രമേ കാണുവാൻ സാധിക്കുകയുള്ളൂ എന്ന് ഭഗവാൻ പറയുന്നു. നാഹം വേദേർന തപസാ നദാനേന ന ചേജ്ജയാ ശക്യേവം വിധോ ദ്രഷ്ടും ദൃഷ്ടവാനസി മാം യഥാ. അതീന്ദ്രിയ ദൃഷ്ടിയാൽ നീ കാണുന്ന ഈ രൂപം വേദാധ്യയനം കൊണ്ടോ തപശ്ചര്യ കൊണ്ടോ ദാനയജ്ഞാദികളാലോ കൈവരാവുന്നതല്ല. അവയൊന്നും കൊണ്ടല്ല എന്റെ ഒരു യഥാർത്ഥ രൂപം ഒരാൾക്ക് പ്രത്യക്ഷമാകുന്നത്. അപ്പോൾ ഭഗവാൻ വീണ്ടും പറയുന്നു, 48ാമത്തെ ശ്ലോകത്തിൽ പറഞ്ഞു, വീണ്ടും തന്നെ പറയുന്നു, അതായത് വേദാധ്യയനം കൊണ്ടോ ദാനം ചെയ്യുന്നത് കൊണ്ടോ തപസ്സനുഷ്ഠിക്കുന്നത് കൊണ്ടോ പിന്നീട് യജ്ഞങ്ങൾ ചെയ്യുന്നത് കൊണ്ടോ അതെല്ലാം പുണ്യം സമ്പാദിക്കാൻ നമ്മളെ സഹായിക്കുമെന്നല്ലാതെ ഭഗവാനെ അതീന്ദ്രിയമായിട്ടുള്ള ആ ആധ്യാത്മികമായിട്ടുള്ള ഭഗവാനെ കാണുവാനോ മനസ്സിലാക്കുവാനോ ഇതൊന്നും മതിയാകുകയില്ല. പിന്നെയോ ഭഗവാനെ നേരിട്ട് കാണുവാനും അറിയുവാനും വേണ്ടിയിട്ട് നമ്മൾ എന്താണ് ചെയ്യേണ്ടത്? ഭക്ത്യാത്വനന്യയാ ശക്യ അഹമേവം വിധോർജുന ജ്ഞാതും ദ്രഷ്ടും ച തത്വേന പ്രവേഷ്ടും ച പരന്തപ. എന്നിൽ ഏകാഗ്രമായ ഭക്തി കൊണ്ട് മാത്രമേ എന്നെ ഇപ്പോൾ കാണുന്ന മട്ടിൽ നേരിട്ട് കാണാനും അറിയാനും സാധിക്കുകയുള്ളൂ. ഈ മാർഗത്തിൽ കൂടി മാത്രമേ എന്റെ നിഗൂഢതയിലേക്ക് പ്രവേശിക്കാൻ കഴിയൂ. അതായത് ഭഗവാൻ പറയുന്നു, ഭക്ത്യാതു അനന്യയാ, അനന്യമായ ഭക്തി, അതിൽ വേറെ കലർപ്പൊന്നും ഉണ്ടാകാൻ പാടില്ല. ശുദ്ധമായ ഭക്തി, ഭഗവാനെ മാത്രം ധ്യാനിച്ചുകൊണ്ട്, ഭഗവാനെ മാത്രം സേവിച്ചുകൊണ്ട്, ഭഗവാന്റെ കരുണ മാത്രം പ്രതീക്ഷിച്ചുകൊണ്ട്, ഭഗവാനിൽ നിന്ന് ഒന്നും പ്രതീക്ഷിക്കാൻ പാടില്ല. ഭൗതികമായിട്ടുള്ള ഒരു കാരണങ്ങളും ആവശ്യപ്പെടാതെ, ഒരാഗ്രഹവും ഇല്ലാതെ ഭഗവാനെ സന്തോഷിപ്പിക്കണം എന്നുള്ള ചിന്ത കൊണ്ട് മാത്രം ഭഗവാനെ ആരാധിക്കുക. നമ്മൾ എന്ത് പ്രവൃത്തി ചെയ്യുമ്പോഴും അതിലൂടെ എന്റെ ഭഗവാനെ എനിക്ക് സന്തോഷിപ്പിക്കാൻ സാധിക്കണം, അത് മാത്രമായിരിക്കണം നമ്മുടെ ചിന്ത. വേറെ നമുക്ക് സ്വാർത്ഥമായിട്ടുള്ള, നമുക്ക് സ്വന്തമായിട്ട് എന്തെങ്കിലും ആഗ്രഹ പൂർത്തീകരണത്തിനായിക്കൊണ്ട് ഭഗവാനെ സേവിക്കരുത്. അതാണ് അനന്യമായ ഭക്തി. അന്യ അഭിലാഷിത ശൂന്യം ജ്ഞാന കർമാദി അനാവൃതം ആനുകൂല്യേന കൃഷ്ണാനുശീലനം ഭക്തിരുത്തമ. അന്യ അഭിലാഷിത ശൂന്യം, വേറെ ഒരു അഭിലാഷവും പാടില്ല. ജ്ഞാന കർമാദി അനാവൃതം, ജ്ഞാനമിശ്ര ഭക്തി, കർമ്മമിശ്ര ഭക്തി, അതൊന്നുമല്ല, ശുദ്ധമായ ഭക്തിയുടെ സേവനം. ആനുകൂല്യേന കൃഷ്ണാനുശീലനം, അനുകൂലമായ വിധത്തിൽ, പ്രതികൂലമായ വിധത്തിലല്ല ഭഗവാനെ സേവിക്കണം, ഭഗവാനെ സന്തോഷിപ്പിക്കണം എന്നുള്ള ഒരേ ഒരു ചിന്തയിൽ ഭഗവാനെ സേവിക്കുന്നതാണ് ഉത്തമമായ ഭക്തി. അതാണ് ഭഗവാൻ ഇവിടെ നമ്മിൽ നിന്ന് ആവശ്യപ്പെടുന്നത്. അനന്യമായ ഭക്തിയിലൂടെ ഭഗവാനെ സേവിക്കുകയാണെങ്കിൽ ഭഗവാൻ പറയുന്നു, ജ്ഞാതും ദ്രഷ്ടും ച തത്വേന പ്രവേഷ്ടും. അതായത് ഭഗവാന്റെ അതീന്ദ്രിയമായ അവസ്ഥയെ നമുക്ക് മനസ്സിലാക്കുവാൻ സാധിക്കുന്നു, ഭഗവാനെ നേരിട്ട് കാണുവാൻ സാധിക്കുന്നു. കൂടാതെ തത്വേന പ്രവേഷ്ടും, ഭഗവാന്റെ നിഗൂഢതകളിലേക്ക്, അതായത് ആ ഭഗവാന്റെ ആ അതീന്ദ്രിയമായ അവസ്ഥയിലേക്ക് നമുക്ക് പ്രവേശിക്കുവാൻ, ഭഗവാന്റെ പരമധാമത്തിലേക്ക് പ്രവേശിക്കുവാനും സാധിക്കും എന്ന് ഭഗവാൻ ഇവിടെ നമ്മളോട് ഉറപ്പ് തരികയാണ്. ഭഗവാൻ പറയുന്നു, അതുവഴി മാത്രമേ സാധിക്കുകയുള്ളൂ. അപ്പോൾ അതിന്റെ അർത്ഥം അതുവഴി സാധിക്കും എന്ന് ഭഗവാൻ പറയുന്നു. ശുദ്ധമായ ഭക്തിയിലൂടെ എന്നെ സേവിക്കുകയാണെങ്കിൽ ഭഗവാനെ നമുക്ക് അറിയുവാൻ സാധിക്കും, ഭഗവാനെ കാണുവാൻ സാധിക്കും എന്ന് ഉറപ്പ് പറയുകയാണ്.
അങ്ങനെ ഭഗവാന്റെ ഭക്തനായി കഴിഞ്ഞാൽ പിന്നീട് നമ്മൾ എന്താണ് ചെയ്യേണ്ടത് അതും ഭഗവാൻ പറഞ്ഞു തരുന്നു. മത്കർമ്മ കൃത് മത് പരമോ മദ്ഭക്തഃ സംഗവർജിതഃ നിർവൈരഃ സർവഭൂതേഷു യഃ സമാമേതി പാണ്ഡവ. എന്റെ ശുദ്ധ സേവനത്തിൽ ഏർപ്പെട്ടിരിക്കുന്ന കാമ്യ കർമ്മങ്ങളുടെയോ ഊഹാപോഹങ്ങളുടെയോ മാലിന്യം കൂടാതെ എനിക്ക് വേണ്ടി കർമ്മം ചെയ്യുകയും എന്നെ ജീവിതത്തിന്റെ പരമലക്ഷ്യമായി കരുതുകയും സർവഭൂതങ്ങളോടും സുഹൃത്ത് രൂപേണ പെരുമാറുകയും ചെയ്യുന്ന ഭക്തൻ നിശ്ചയമായും എന്നെ തന്നെ പ്രാപിക്കും. അപ്പോൾ ഭഗവാൻ പറയുന്നുണ്ട്, നമ്മൾ ഭക്തരായി കഴിഞ്ഞാൽ സദാസമയവും ഭഗവാനെ സ്മരിച്ചുകൊണ്ട് ഭഗവാന്റെ സേവനങ്ങൾ ചെയ്തുകൊണ്ട് ആ ഭഗവാനെ തന്നെ ആലോചിച്ചുകൊണ്ട് ഭഗവാനെ സന്തോഷിപ്പിക്കുവാൻ ശ്രമിച്ചുകൊണ്ടുള്ള കർമ്മങ്ങൾ ചെയ്തുകൊണ്ടിരുന്നാൽ മാത്രം പോരാ. അങ്ങനെ നമുക്ക് ഭഗവാന്റെ ഭക്തനാകാം. ആ ഭക്തനായി കഴിഞ്ഞാൽ പിന്നീട് നമ്മൾ എന്ത് ചെയ്യണമെന്ന് ഭഗവാൻ ഇവിടെ പറയുന്നു. മത് കർമ്മകൃത്, എന്റെ കർമ്മം ചെയ്യുന്നവനായി. മത് പരമോ, ഭഗവാനെ തന്നെ പരമപുരുഷനായിട്ട് സ്വീകരിച്ചവനായി. മത് ഭക്ത, എന്റെ ഭക്തിയുടെ സേവനത്തിൽ മുഴുകിക്കൊണ്ട് എന്ത് ചെയ്യണം? സംഘവർജിത, ഫലോദിഷ്ട കർമ്മങ്ങളിൽ നിന്നും മാനസികമായ ഊഹാപോഹങ്ങളിൽ നിന്നും മാലിന്യങ്ങളിൽ നിന്നും മുക്തനായ. നിർവൈരഹ സർവഭൂതേഷു, എല്ലാ ജീവജാലങ്ങളോടും ശത്രുതയില്ലാതെ പെരുമാറുന്ന അങ്ങനെയുള്ള ഭക്തൻ എന്ത് ചെയ്യണം? ഭഗവാന് വേണ്ടി സേവനങ്ങൾ ചെയ്യണമെന്നാണ് ഭഗവാൻ പറയുന്നത്. അതായത് ഭഗവാന് വേണ്ടി കർമ്മം ചെയ്യുക. മത് കർമ്മകൃത്, എനിക്ക് വേണ്ടി കർമ്മം ചെയ്യുക എന്ന്. ഭഗവാന് വേണ്ടി കർമ്മം ചെയ്യണം. പിന്നെ ഭഗവാനെ ജീവിതത്തിന്റെ പരമലക്ഷ്യമായി കരുതണം. പിന്നെയോ സർവഭൂതങ്ങളോടും സുഹൃത് രൂപേണ പെരുമാറണം. ഈ 3 കാര്യങ്ങൾ നമ്മൾ ചെയ്യണം. എങ്ങനെയാണത് ചെയ്യുക? ഭഗവാന് വേണ്ടി കർമ്മം ചെയ്യുക എന്ന് പറയുമ്പോൾ എങ്ങനെ നമ്മൾ കർമ്മം ചെയ്യും? ഭഗവാന്റെ ഭക്തന്മാരെ സഹായിക്കുക. അതായത് ഭഗവാന്റെ സേവനത്തിൽ ഏർപ്പെട്ടിരിക്കുന്ന ഭഗവാന്റെ ഭക്തന്മാരെ സഹായിക്കുക. നമുക്ക് വളരെയധികം കാര്യങ്ങൾ അവരെ സഹായിക്കുവാനായിട്ട് ചെയ്യാൻ സാധിക്കും. അതായത് ഭഗവാന് വേണ്ടി അമ്പലം പണിയുമ്പോൾ നമുക്ക് അവർക്ക് വളരെയധികം നമുക്ക് നമ്മുടെ ശാരീരികമായിട്ടും അല്ലെങ്കിൽ സാമ്പത്തികമായിട്ടും അവരെ സഹായിക്കാൻ കഴിയും. അതുകൂടാതെ അവർ എന്തെല്ലാം ഭഗവാന്റെ സേവകൾ ചെയ്യുന്നുണ്ടോ അതിനെല്ലാം നമുക്ക് പല വിധത്തിൽ അവരെ സഹായിക്കുവാനായിട്ട് സാധിക്കും. അങ്ങനെ ഭക്തന്മാരെ സഹായിക്കുക വഴി നമുക്ക് ഭഗവാന്റെ സേവകൾ ചെയ്യാം. അതല്ലെങ്കിൽ തന്നെ ഭഗവാന്റെ ഉപദേശങ്ങൾ നമ്മൾ സ്വയം പഠിച്ച് മനസ്സിലാക്കി മറ്റുള്ളവർക്ക് അത് ഉപദേശിച്ചു കൊടുക്കുക. പല വിധത്തിൽ ആ ഉപദേശങ്ങൾ, ഭഗവാനെ കുറിച്ചുള്ള അറിവുകൾ നമ്മൾ മറ്റുള്ളവരിൽ എത്തിക്കുവാനായിട്ട്, ഭഗവാനെ കുറിച്ച് അറിയാത്തവർക്ക്, ഈ ഭൂലോകത്തിൽ കഷ്ടപ്പെടുന്നവർക്ക് എങ്ങനെ അതിൽ നിന്ന് മോചനം നേടുവാൻ സാധിക്കും എന്നുള്ള വിവരങ്ങൾ, ആധ്യാത്മികമായിട്ടുള്ള ഉപദേശങ്ങൾ നമ്മൾ കൊടുത്ത് ഭഗവാന്റെ കർമ്മങ്ങൾ ചെയ്തുകൊണ്ട് ഭഗവാനെ സേവിക്കുക. പിന്നെയോ സർവഭൂതങ്ങളോടും സുഹൃത്ത് രൂപേണ പെരുമാറുക. എങ്ങനെയാണത്? സർവരൂപങ്ങളോടും, അതായത് സർവഭൂതങ്ങളും ഭഗവാന്റെ അംശമാണ് എന്ന് മനസ്സിലാക്കി ആരെല്ലാം അങ്ങനെ കഷ്ടപ്പെട്ട് ഭഗവാനെ കുറിച്ച് അറിയാതെ ആ ജീവിത ക്ലേശങ്ങളിൽ പെട്ടിരിക്കുന്നുവോ അവരെയെല്ലാം ആ ഒരു ആധ്യാത്മികതയിലേക്ക് ഉയർത്തുവാനായിട്ട് നമ്മൾ സഹായിക്കണം. അങ്ങനെ അവരുടെ ക്ലേശങ്ങളെ നമുക്ക് ഒഴിവാക്കാനായിട്ട് സാധിക്കണം. അതിനുള്ള വഴി അവർക്ക് പറഞ്ഞു കൊടുക്കുവാനായിട്ട് നമ്മൾ ശ്രദ്ധിക്കണമെന്ന് ഇവിടെ പ്രഭുപാദ കൊടുത്തിട്ടുണ്ട്. സമുത്കൃഷ്ടമായ കൃഷ്ണലോകത്തിൽ അദ്ദേഹത്തോട് ഒരുമിച്ച് വാഴുന്നതാണ് ജീവിതത്തിന്റെ പരിപൂർണത എന്ന് കരുതുന്ന ഭക്തനെ അത്രേ മത്പരമഹ എന്ന പദം ഭഗവാനോടൊത്ത് ജീവിക്കുക എന്ന്. മദ്ഭക്ത എന്ന പദം സൂചിപ്പിക്കുന്നത് പോലെ ഭക്തി സാധനയിൽ വിശേഷിച്ച് ശ്രവണം, കീർത്തനം, സ്മരണം, ആരാധന, പാദസേവനം, പ്രാർത്ഥന, ആജ്ഞാനുവർത്തനം, സഖ്യം, സർവസ്വാർപ്പണം എന്നീ 9 പ്രക്രിയകളിൽ ഒരാൾ സദാ ഏർപ്പെട്ടുകൊണ്ടിരിക്കണം. അങ്ങനെയാണ് ഭക്തനാവുക എന്ന്. സംഘവർജിത എന്ന പദം ശ്രദ്ധേയമാണ്. കൃഷ്ണനെ എതിർക്കുന്നവരോട് ഒരിക്കലും കൂട്ടുകൂടരുത്. നാസ്തികർ മാത്രമല്ല, കാമ്യകർമ്മങ്ങളിലും മാനസിക അഭ്യൂഹങ്ങളിലും താല്പര്യരും കൃഷ്ണന്റെ എതിരാളികളാണ്. അങ്ങനെയുള്ള ഭഗവാനോട് ഭക്തിയില്ലാത്തവരോട് ആരോടും നമ്മൾ കൂട്ടുകൂടാൻ പാടില്ല. പിന്നെയോ മത്കർമ്മ എന്ന് പറയുന്നത് ഒരാൾ തന്റെ സർവശക്തികളെയും കൃഷ്ണാവബോധ പ്രവർത്തനങ്ങൾക്കായി ഉപയോഗിക്കുകയാണ് വേണ്ടത്. കൃഷ്ണനോട് ബന്ധപ്പെടുത്തിക്കൊണ്ടല്ലാതെ ആരും യാതൊരു പ്രവൃത്തിയും ചെയ്യരുത്. ഈ വ്രതത്തെ കൃഷ്ണകർമ്മം എന്ന് പറയുന്നു. ഒരാൾക്ക് പലവിധം പ്രവർത്തനങ്ങളിൽ ഏർപ്പെടാം. അവയുടെ ഫലങ്ങളിൽ ആസക്തി പാടില്ല. ഫലത്തെ ഈശ്വരാർപ്പണമായി കരുതണം. അങ്ങനെ നമ്മൾ എന്ത് പ്രവൃത്തി ചെയ്യുകയാണെങ്കിലും അത് കൃഷ്ണനുമായിട്ട് ബന്ധപ്പെടുത്തിക്കൊണ്ട് ചെയ്യാനായിട്ട് നമ്മൾ ശ്രദ്ധിക്കണമെന്ന്.
സ്വന്തം ഇന്ദ്രിയ സുഖഭോഗങ്ങൾക്ക് വേണ്ടി ഒരു മണിമന്ദിരം പണിയിക്കുന്നതിന് പകരം ഒരാൾക്ക് കൃഷ്ണന് വേണ്ടി ഒരു നല്ല ക്ഷേത്രം പണിയിക്കാം. അങ്ങനെ ഭക്തന്മാരോട് ഒരുമിച്ച് ചേർന്ന് ഭഗവാനെ ക്ഷേത്രം പണിയിച്ച് ഭഗവാന്റെ ആരാധനകൾ ചെയ്ത് അവിടെ മറ്റുള്ള ഭക്തന്മാർക്ക് സഹായം ചെയ്യുന്ന വിധത്തിൽ നമുക്ക് ആ ഭഗവാന്റെ കൃഷ്ണ കർമ്മമായിട്ട് കർമ്മങ്ങൾ ചെയ്യുവാനായിട്ട് സാധിക്കുമെന്ന്. കൃഷ്ണഭക്തൻ സർവ്വജനങ്ങളുടെയും സുഹൃത്താണ്. അതിനാൽ അയാൾ നിർവൈരൻ എന്ന് പറയുന്നു. ഭക്തിഭരിതമായ കൃഷ്ണ സേവനത്തിന് മാത്രമേ ജീവിതത്തിലെ സകല വിഷമ പ്രശ്നങ്ങളിൽ നിന്നും മനുഷ്യനെ മോചിപ്പിക്കാൻ കഴിയൂ എന്ന് കൃഷ്ണാവബോധസ്ഥനായ ഭക്തൻ അറിയാം. ഇത് അയാളുടെ സ്വാനുഭവമാണ്. അതുകൊണ്ട് കൃഷ്ണാവബോധം എന്ന ഈ പദ്ധതിയെ മനുഷ്യവർഗത്തിന് നൽകണമെന്ന് അയാൾ ആഗ്രഹിക്കുന്നു. തനിക്ക് കൃഷ്ണനോടുള്ള ശാശ്വത ബന്ധം മറന്നു പോകുന്നത് കൊണ്ടാണ് മനുഷ്യന് ക്ലേശങ്ങൾ അനുഭവിക്കേണ്ടി വരുന്നത് എന്ന് കൃഷ്ണാവബോധം തികഞ്ഞ ഭക്തനറിയാം. തന്റെ അയൽക്കാരനെ ഭൗതികങ്ങളായ വിഷമ പ്രശ്നങ്ങളിൽ നിന്ന് മോചിപ്പിക്കലാണ് ഒരാൾക്ക് മനുഷ്യവർഗത്തിന് വേണ്ടി തന്നെ ചെയ്യാവുന്ന ഏറ്റവും മികച്ച ഉപകാരം. ആ നിലയിൽ ഒരു ശുദ്ധ ഭക്തൻ സദാ ഭഗവത് സേവനത്തിൽ ഏർപ്പെട്ടുകൊണ്ടിരിക്കുന്നു. അങ്ങനെ നമ്മൾ സ്വയം പഠിച്ച് മനസ്സിലാക്കി ഭഗവാന്റെ സേവനത്തിൽ ഏർപ്പെടുന്നത് മാത്രം പോരാ, മറ്റുള്ളവർക്ക് അത് പകർന്നു കൊടുക്കുവാനും നമ്മൾ ശ്രദ്ധിക്കണം. അതുവഴി മറ്റുള്ളവരെ ക്ലേശങ്ങളിൽ നിന്ന് മോചിപ്പിക്കുവാൻ സാധിക്കും. അങ്ങനെയുള്ളവരെയാണ് നിർവൈരൻ എന്ന് പറയുന്നത്. അതുകൂടാതെ നിർവൈരൻ മാത്രമല്ല, സർവഭൂതേഷു നിർവൈരഹ സർവഭൂതേഷു, എല്ലാ ജീവജാലങ്ങളോടും സുഹൃത്തായിട്ട് പെരുമാറുന്നയാൾ. അപ്പോൾ ഇത്രയുമാണ് ഇന്നത്തെ അധ്യായത്തിൽ. ഒരു ക്ഷണിക ആവിഷ്കാരമായ വിശ്വരൂപവും സർവസംഹാരിയായ കാലത്തിന്റെ രൂപവും ചതുർഭുജനായ വിഷ്ണുവിന്റെ ആകൃതിയും കൃഷ്ണൻ പ്രകടിപ്പിച്ചിട്ടുണ്ട്. എല്ലാ ആവിർഭാവങ്ങളുടെയും ഉറവിടം കൃഷ്ണനാണ്. മറിച്ച് ആദിമമായ വിശ്വരൂപത്തിന്റെയോ വിഷ്ണുരൂപത്തിന്റെയോ പ്രത്യക്ഷീഭാവമല്ല കൃഷ്ണൻ. അദ്ദേഹത്തിൽ നിന്നാണ് സർവ്വരൂപങ്ങളുടെയും ഉത്ഭവം. വിഷ്ണുരൂപങ്ങൾ അനേകമുണ്ട് എങ്കിലും ഭക്തന്റെ ദൃഷ്ടിയിൽ മൗലികവും ദ്വിഭുജവുമായ ശ്യാമസുന്ദര ആകൃതിക്കാണ് പ്രാധാന്യം. കൃഷ്ണൻ അനിവാര്യനും പരമപുരുഷനുമാണ് എന്ന് സ്ഥാപിക്കുകയാണ് ഈ 11ാം അധ്യായത്തിന്റെ വിശദീകരണം കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ സാക്ഷാൽ ഭഗവാൻ കൃഷ്ണനാണ് എല്ലാ രൂപങ്ങൾക്കും എല്ലാ അവതാരങ്ങൾക്കും ഉറവിടം എന്ന് സ്ഥാപിക്കുകയാണ് ഈ 11ാം അധ്യായത്തിലെ വിശ്വരൂപ ദർശന യോഗത്തിന്റെ ഉദ്ദേശം. ഹരേ കൃഷ്ണ. ഇത്രയുമാണ് ഇന്നത്തെ